തോന്നണേ കണ്ണടയുടെ പവർ എന്താന്ന് എനിക്ക് പറ്റണില്ല. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇന്ന് മന്ത്രം 4 അല്ലേ എടുക്കണ്ടേ? ഹരേ കൃഷ്ണ. അപ്പൊ നിങ്ങള് ധ്യാന മന്ത്രം 1, 2, 3 പഠിച്ചു എല്ലാവരും? പഠിച്ചു. ഒന്ന് പറഞ്ഞേ, എന്താ മനസ്സിലാക്കിയെന്ന് ഓരോരുത്തർ പറയണേ. എല്ലാവരും പറഞ്ഞ എനിക്ക് മനസ്സിലാവില്ല. ഒരാൾ പറയാവോ? മന്ത്രം പഠിക്കണോ മാതാജി? മന്ത്രം പഠിക്കണ്ട, അതിന്റെ ഹരേ കൃഷ്ണ. ഞാൻ പറഞ്ഞുതരാം. നമ്മളല്ലെങ്കിൽ ഇവിടെ ഇരിക്കും. ഇന്ന് 2 മന്ത്രം എടുത്തിട്ടേ പോകുള്ളൂ. ആദ്യമേ തന്നെ പറയാം, 4, 5 ഒന്നും എടുക്കും. അപ്പൊ അതുകൊണ്ട് ഞാൻ വേഗം പറഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം കേട്ടോ. കേട്ടിരുന്നോളാം എല്ലാവരും. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്ന് ധ്യാന മന്ത്രം ഫസ്റ്റ് നമ്മള് ഈശോപനിഷത്തിൽ ധ്യാന മന്ത്രം നമ്മൾ പറഞ്ഞത് അല്ലെ. ധ്യാന മന്ത്രത്തിൽ എന്താ പറഞ്ഞത്? ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്ഛത പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. നമ്മള് മന്ത്രം പഠിക്കേണ്ട. ഇപ്പൊ നിങ്ങൾ അത് ലെവൽ 5 പഠിച്ചാൽ മതി. പക്ഷെ ഇപ്പൊ നമുക്ക് ഉപദേശാമൃതം പഠിച്ച പോലെ തന്നെ നമുക്ക് എന്താറിഞ്ഞിരിക്കണം? ഓരോ മന്ത്രത്തിന്റെയും അർത്ഥം അറിഞ്ഞിരിക്കണം നമുക്ക്. എന്നാലല്ലേ നമുക്ക് ഈശോപനിഷത്തിൽ എന്താണെന്നുള്ളത് നമുക്ക് അറിയുള്ളൂ. അപ്പൊ അതുകൊണ്ട് അർത്ഥം അറിഞ്ഞിരിക്കുക. അപ്പൊ നമ്മള് ഒന്നാമത്തെ ധ്യാന മന്ത്രം 0 മന്ത്രമാണ്. ഒന്ന് തുടങ്ങുന്നത് വേറെയല്ലേ. അപ്പൊ നമ്മള് ധ്യാന മന്ത്രം നമുക്ക് ഉപദേശാമൃതം പഠിച്ച പോലെ തന്നെ നമുക്ക് ഇവിടെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് പഠിക്കാം. അപ്പൊ നമുക്ക് എളുപ്പത്തിൽ പഠിക്കാനായിട്ട് ഫസ്റ്റ് 0 ഒന്നാമത്തെ ധ്യാന മന്ത്രം 0 ആണ്. ബാക്കി 1, 2, 3 ഒരു ഗ്രൂപ്പ്, 1, 2, 3 ഒരു ഗ്രൂപ്പ്, 4, 5 വേറെ ഗ്രൂപ്പ്, 7, 8 വേറെ ഗ്രൂപ്പ്. അപ്പൊ ഒരു 0 ഒരെണ്ണം വന്നു, 1, 2, 3 ഒരു ഗ്രൂപ്പിൽ വന്നു, 4, 5 അടുത്ത ഗ്രൂപ്പിൽ വന്നു, 6, 7 പിന്നത്തെ. അപ്പൊ 4 ഗ്രൂപ്പ് ഉണ്ട് അല്ലെ. അതിൽ ഒരെണ്ണം ഒറ്റയ്ക്കാണ് ധ്യാനമന്ത്രം. ധ്യാനമന്ത്രത്തിൽ എന്താ പറഞ്ഞത്? ഭഗവാൻ സത്യമാണ്, പൂർണ്ണമാണ്. ഭഗവാൻ എങ്ങനെയാണ്? പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ സത്യവും പൂർണ്ണവും ആയതിനാൽ ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം എങ്ങനെയായിരിക്കും? പരിപൂർണങ്ങളായിരിക്കും. ഭഗവാനിൽ നിന്ന് എത്ര പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും ഭഗവാൻ എങ്ങനെ തന്നെ നിലനിൽക്കും? സമ്പൂർണനായിട്ട് തന്നെ നിലനിൽക്കും. അതാണ് ധ്യാന മന്ത്രത്തിൽ നമ്മൾ പറഞ്ഞ ഭഗവാൻ സത്യമാണ്, പൂർണ്ണനാണ്. ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം എങ്ങനെയായിരിക്കും? അപ്പൊ പൂർണ്ണങ്ങളായിരിക്കും. ഭഗവാനിൽ നിന്ന് എത്ര പൂർണ്ണങ്ങൾ ഉണ്ടായാലും ഭഗവാൻ എങ്ങനെ തന്നെ നിലനിൽക്കും? പൂർണ്ണനായിട്ട് തന്നെ അവശേഷിക്കും എന്നാണ് ധ്യാനമന്ത്രം പറഞ്ഞത്. മനസ്സിലായോ? ഒന്നാമത്തെ മന്ത്രത്തില് പറയുന്നത് ഈ പ്രപഞ്ചം. അപ്പൊ നമ്മളിപ്പോ ഇവിടെ പറഞ്ഞു ഭഗവാൻ സത്യം പൂർണ്ണനാണ്, ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം പൂർണ്ണങ്ങളാണെന്ന് അല്ലെ. അപ്പൊ ഭഗവാൻ ഈ പ്രപഞ്ചത്തിന്റെ സർവ്വചരാചരങ്ങളുടെ, ഈ പ്രപഞ്ചത്തിലുള്ള സർവ്വചരാചരങ്ങളുടെയും ഉടമസ്ഥൻ ആരാണ്? ഭഗവാനാണ്. ഭഗവാനാണ് എല്ലാവരും നിയന്ത്രിക്കുന്നത്. അപ്പൊ ഈ പ്രപഞ്ചത്തിലുള്ള സർവ്വചരാചരങ്ങളുടെയും ഉടമസ്ഥനും നിയന്താവുമാണ് ആര്? ഭഗവാൻ. അതുകൊണ്ട് തന്നെ ഭഗവാൻ ഓരോരുത്തർക്കും ഒരു വിഹിതം നീക്കി വെച്ചിട്ടുണ്ട്. ഓരോരുത്തർക്കും ഒരു പങ്ക് അല്ലെങ്കിൽ ഒരു വിഹിതം നീക്കി വെച്ചിട്ടുണ്ട്. അത് മാത്രം നമ്മൾ സ്വീകരിക്കാൻ പാടുള്ളൂ. മറ്റുള്ളവരുടെ നമ്മൾ ആശിക്കാൻ പാടില്ല. അതാണ് ഒന്നാമത്തെ
മന്ത്രത്തിൽ പറയുന്നത്. അപ്പൊ ഈ പ്രപഞ്ചത്തിലുള്ള സർവ്വചരാചരങ്ങളുടെയും നിയന്താവ് ആരാണ്? ഭഗവാനാണ്. ഭഗവാൻ ഓരോരുത്തർക്കും ഒരു വിഹിതം നീക്കി വെച്ചിട്ടുണ്ട്. അത് മാത്രമേ സ്വീകരിക്കാൻ പാടുള്ളൂ, മറ്റുള്ളവരുടെ ആശിക്കാൻ പാടില്ല. അപ്പൊ എല്ലാവരുടെയും ഉടമസ്ഥനും നിയന്താവുമാണ് ഭഗവാൻ. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ചരാചരങ്ങളുടെയും, ചലിക്കുന്നതും ചലിക്കാത്തതുമായിട്ടുള്ള എല്ലാ ചരാചരങ്ങളുടെയും ഉടമസ്ഥനും നിയന്താവുമാണ് ഭഗവാൻ. ഓരോരുത്തർക്കും ഭഗവാൻ എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു വിഹിതം നീക്കി വെച്ചിട്ടുണ്ട്. അതായത് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറയാ, നമ്മളെ വീട്ടില് നമ്മളുടെ അമ്മ ഇപ്പൊ ഒരു വീട്ടിലൊരു 4 മക്കളുണ്ടെന്ന് വിചാരിക്കൂ. 4 മക്കൾക്കും 4 പ്ലേറ്റ് വെച്ചിട്ട് 4 പേർക്കും ഭക്ഷണം വിളമ്പി വെക്കും അല്ലെ. നമ്മൾ അപ്പുറത്തെ പ്ലേറ്റിൽ നിന്ന് എടുത്താൽ സ്വാഭാവികമായിട്ട് അമ്മ എന്ത് ചെയ്യും? നമ്മളെ തല്ലുണ്ടാവൂല്ലേ? അപ്പൊ അതുകൊണ്ട് തല്ലും. അപ്പൊ നമ്മളെ പ്ലേറ്റിലെ ഭക്ഷണം മാത്രം എടുത്ത് നമ്മൾ കഴിക്കാൻ പാടുള്ളൂ, വേറൊരാളുടെ പ്ലേറ്റിൽ നമ്മൾ എടുക്കാൻ പാടില്ല, ആണല്ലോ. അത് തന്നെയാണ് ഭഗവാൻ ഒന്നാമത്തെ മന്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഭഗവാനാണ് നമ്മളെ വീട്ടില് അമ്മ അല്ലെങ്കിൽ അച്ഛനാണല്ലോ നമ്മളെ കുടുംബത്തിന്റെ നാഥൻ. അതുപോലെ തന്നെ ഭഗവാനാണ് സർവ്വചരാചരങ്ങളുടെ ഉടമസ്ഥൻ. അപ്പൊ ഓരോരുത്തർക്കും ആ ഉടമസ്ഥൻ ആയതുകൊണ്ട് തന്നെ അവർക്ക് എന്തൊക്കെ കൊടുക്കണം എന്ന് ആർക്കറിയാം? ആ ഉടമസ്ഥൻ അറിയാം. നമ്മുടെ അച്ഛനാണ് അല്ലെ ഭഗവാൻ. അപ്പൊ നമുക്ക് നീക്കി വെച്ചിരിക്കുന്ന വിഹിതം മാത്രം നമ്മൾ സ്വീകരിക്കാൻ പാടുള്ളൂ, മറ്റുള്ളവരെ നമ്മൾ ആശിക്കാൻ പാടില്ല. അപ്പൊ മനസ്സിലായല്ലോ ഒന്നാമത്തെ മന്ത്രം. ഇനി രണ്ടാമത്തെ, അങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ, ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ, ഭഗവാൻ ഈ പറഞ്ഞ രീതിയിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എത്ര കാലം വേണമെങ്കിലും നമുക്ക് ജീവിക്കാൻ സാധിക്കും. 100 കണക്കിന് വർഷം നമുക്ക് ജീവിക്കാം. നമുക്ക് എന്ത് വരില്ല? കർമ്മബന്ധനങ്ങൾ വരില്ല. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അമ്മ ആ പ്ലേറ്റിൽ വെച്ചിരിക്കുന്ന ആ പ്ലേറ്റ് മാത്രം നമ്മൾ എടുത്ത് കഴിച്ച് നമ്മൾ പോകുകയാണെങ്കിൽ നമുക്കൊരു തല്ലും കിട്ടാണ്ട് നമുക്ക് എത്ര നാളും ഒരു കുഴപ്പമില്ലാണ്ട് വീട്ടിൽ ജീവിക്കാം അല്ലെ. അല്ലെങ്കിൽ നമുക്ക് എന്തെന്നും തല്ല് കിട്ടിക്കൊണ്ടിരിക്കും. അത് തന്നെ ഇവിടെയും പറയുന്നത്. രണ്ടാമത്തെ മന്ത്രത്തിൽ പറയുന്നത്, ഭഗവാൻ ഈ പറഞ്ഞ രീതിയിൽ നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് വേണ്ടി വരില്ല? കർമ്മബന്ധനങ്ങൾ നമ്മളെ ബാധിക്കുന്നില്ല. നമ്മള് എത്ര വർഷം വേണമെങ്കിലും, എത്ര കാലം വേണമെങ്കിലും, നമുക്ക് 100 കണക്കിന് വർഷം എന്ന് പറയുന്നുണ്ട്, ജീവിക്കാൻ നമുക്ക് ആ കർമ്മബന്ധനങ്ങൾ നമ്മളെ തളയ്ക്കുന്നില്ല. മനുഷ്യന് ഇതല്ലാതെ വേറൊരു വഴിയില്ല. കാരണം ഇതൊക്കെ ചെയ്യുന്നത് ആരാണ്? മനുഷ്യരാണ് ഇതൊക്കെ ചെയ്യുന്നത് അല്ലെ. മറ്റുള്ളവര് അവർക്ക് നീക്കി വെച്ചത് മാത്രമേ മറ്റുള്ളൂ. ഇപ്പൊ നമ്മൾ പറഞ്ഞു, പശു എന്ത് ചെയ്യും? പാല് നമുക്ക് തരും, പുല്ല് പശു തിന്നും. പക്ഷെ മനുഷ്യൻ എന്ത് ചെയ്യും? പാലും കുടിക്കും, അവരുടെ മറ്റുള്ളവരുടെ എന്താ പറയാ, നമുക്ക് മാംസം നമുക്ക് ഉള്ളതല്ല, പക്ഷെ നമ്മൾ അതും ചെയ്യും, നമുക്ക് വേണ്ടതും അതും കഴിക്കും. അപ്പൊ അത് ആർക്കാണിത് പ്രത്യേകം പറയുന്നത്? മനുഷ്യനെ സംബന്ധിച്ചാണ് ഇത് പറയുന്നത് അല്ലെ. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതല്ലാതെ വേറൊരു വഴിയില്ല. അപ്പൊ രണ്ടാമത്തെ മന്ത്രത്തിൽ പറഞ്ഞത്, ഒന്നാമത്തേല് നമ്മൾ പറഞ്ഞു എല്ലാ സർവ്വചരാചരങ്ങളും ഭഗവാന്റെ ഉടമസ്ഥതയിലും ഭഗവാന്റെ നിയന്ത്രണത്തിലുള്ളതാണ്. ഓരോരുത്തർക്കും ഭഗവാൻ നീക്കി വെച്ച വിഹിതം മാത്രം നമ്മൾ സ്വീകരിക്കണം, മറ്റുള്ളവരുടെ നമ്മൾ ആശിക്കരുത്. അടുത്ത രണ്ടാമത്തെ മന്ത്രത്തിൽ പറഞ്ഞു, അങ്ങനെ നമ്മൾ ജീവിക്കുകയാണെങ്കിൽ, ഭഗവാൻ പറയുന്നത് അനുസരിച്ച് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ എത്ര കാലം വേണമെങ്കിലും നമുക്കിവിടെ ജീവിക്കാൻ സാധിക്കും. നമുക്ക് എന്ത് വരുന്നില്ല? കർമ്മബന്ധനങ്ങൾ വരുന്നില്ല. അപ്പൊ നമുക്ക് ഇത് ആരൊക്കെ പറഞ്ഞത്? മനുഷ്യന് ഇതല്ലാതെ വേറൊരു മാർഗമില്ല എന്ന് പറഞ്ഞു രണ്ടാമത്തേല്. ഇനി മൂന്നാമത്തേല് പറയുന്നത്, നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് എന്തിനാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്? സാക്ഷാത്കാരം നേടാൻ വേണ്ടിയിട്ടാണല്ലേ നമ്മൾ ചെയ്യുന്നത്. ഇപ്പൊ മൂന്നാമത്തേല് പറയണത് ആത്മഹന്താവ്, അതായത് ആത്മസാക്ഷാത്കാരം നേടാൻ ശ്രമിക്കാത്തവൻ എന്താണ്? അന്ധകാരം നിറഞ്ഞ, അജ്ഞാനം നിറഞ്ഞ ആസുരികമായിട്ടുള്ള ലോകങ്ങളിലേക്ക് എത്തിച്ചേർന്നേ മതിയാകും. അപ്പൊ നമ്മളെല്ലാത്തിന്റെ നമ്മളെ മെയിൻ ലക്ഷ്യം എന്താണ്? ആത്മസാക്ഷാത്കാരം നേടാന്നുള്ളതാണ് അല്ലെ. ഈ ഭൗതിക ലോകത്ത് നിന്ന് മോചനം നേടാന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഈ ആത്മസാക്ഷാത്കാരത്തിന് ശ്രമിക്കാതിരുന്നു കഴിഞ്ഞാൽ നമ്മൾ എവിടേക്ക് പോകേണ്ടി വരും? അന്ധകാരം നിറഞ്ഞ, അജ്ഞാനം നിറഞ്ഞ ആസുരികമായിട്ടുള്ള ലോകത്തിലേക്ക് എത്തിച്ചേർന്നേ മതിയാകൂ എന്നാണ് മൂന്നാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. മനസ്സിലായോ? ക്ലിയർ ആയോ? എല്ലാവർക്കും ഓർമ്മ വന്നോ? ഇങ്ങനെ പഠിക്കുക, ഇങ്ങനെ ആയിരിക്കും ചോദിക്കുക. നാളെ ഞാൻ ഇത് വീണ്ടും ചോദിക്കും, കേട്ടല്ലോ? നാളെ ഞാൻ വീണ്ടും ചോദിക്കും. ഇനിയിപ്പോ എന്റെ ക്ലാസ് ഒക്കെ കഴിഞ്ഞു, ഞാൻ തന്നെ ആയിരിക്കും. ഹരേ കൃഷ്ണ. ഒന്നാമത്തത് ഏതാണ്? ധ്യാനമന്ത്രമല്ലോ. മൂന്നാമത് പറഞ്ഞത് മാത്രം ഒന്നുകൂടി പറഞ്ഞു. മൂന്നാമത്തത് ആത്മസാക്ഷാത്കാരം, ആത്മഹന്താവ് എന്നാണ് ഇവിടെ പറയുന്നത്. ആത്മഹന്താവ് എന്ന് വെച്ചാല് ആത്മസാക്ഷാത്കാരത്തിന് ശ്രമിക്കാത്തവൻ. നമ്മളൊക്കെ ലക്ഷ്യം എന്താണ്? ആത്മസാക്ഷാത്കാരം നേടാന്നല്ലേ. ആത്മസാക്ഷാത്കാരത്തിന് ശ്രമിക്കാത്തവൻ എന്താണ്? അജ്ഞാനം നിറഞ്ഞ, അന്ധകാരം നിറഞ്ഞ ആസുരികമായിട്ടുള്ള ലോകങ്ങളിലേക്ക് എത്തിച്ചേർന്നേ മതിയാകൂ എന്നാണ് മൂന്നാമത്തെ മന്ത്രത്തിൽ പറഞ്ഞത്. അപ്പൊ ഒന്നാമത്തെ മന്ത്രം ധ്യാന മന്ത്രം നമ്മൾ പറഞ്ഞു, ഭഗവാൻ പൂർണ്ണനാണ്, ഭഗവാൻ ഇന്ന് ഉത്ഭവിക്കുന്നതെല്ലാം പൂർണ്ണമായിരിക്കും. ഭഗവാൻ എന്നിട്ടും എങ്ങനെ നിലനിൽക്കുന്നു?
നിലനിൽക്കുന്നു പറഞ്ഞു? സമ്പൂർണനായിട്ട്. എത്ര പൂർണ്ണങ്ങൾ ഉണ്ടായാലും ഭഗവാൻ സമ്പൂർണനായിട്ട് തന്നെ നിലനിൽക്കും. പിന്നെ ഹരേ കൃഷ്ണ, ഞാൻ പറയണ കേൾക്കുന്നില്ലേ? ഉണ്ടോ? മാതാജി സൗണ്ട് കുറവാണോ നോക്കിയോ? മാതാജിയുടെ സൗണ്ട് കുറവാണോന്ന് ചെക്ക് ചെയ്തോളൂ കേട്ടാ. ഇനി 1, 2, 3 ഒരു ഗ്രൂപ്പ്. ഒന്നാമത്തിൽ നമ്മ പറഞ്ഞു സർവ്വചരാചരങ്ങളും ഭഗവാന്റെ ഉടമസ്ഥതയിലും നിയന്ത്രണത്തിലുള്ളതാണ്. അപ്പോ ഭഗവാൻ ഓരോരുത്തർക്കും ഒരു വിഹിതം നീക്കി വെച്ചിട്ടുണ്ട്. അത് മാത്രം നമ്മൾ സ്വീകരിക്കാൻ പാടുള്ളൂ, മറ്റുള്ളവരുടെ നമ്മൾ ആശിക്കാൻ പാടില്ല എന്ന് നമ്മൾ എന്തില് പറഞ്ഞു? ഒന്നാമത്തെ പറഞ്ഞു. രണ്ടാമത്തെ പറഞ്ഞു അങ്ങനെ നമ്മൾ ആശിക്കാതെ ഭഗവാൻ പറഞ്ഞതനുസരിച്ച് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ എത്ര കാലം വേണമെങ്കിലും നമുക്ക് ഈ ഭൗതിക ലോകത്ത് ജീവിക്കാം. നമ്മൾ എന്ത് വരുന്നില്ല? കർമ്മബന്ധനങ്ങളിൽ നമ്മൾ തളയ്ക്കപ്പെടുന്നില്ല. മനുഷ്യൻ ഇതല്ലാതെ വേറൊരു മാർഗ്ഗമില്ല. രണ്ടാമത്തെ പറഞ്ഞു. മൂന്നാമത്തെ പറഞ്ഞു ആത്മസാക്ഷാത്കാരം നേടാൻ ശ്രമിക്കാത്തവൻ അന്ധകാരം നിറഞ്ഞ അജ്ഞാനം നിറഞ്ഞ ലോകങ്ങളിലേക്ക് എത്തിച്ചേർന്നേ മതിയാകൂ എന്ന് മൂന്നാമത്തെ പറഞ്ഞു. അപ്പൊ ആദ്യത്തെ 3 പ്ലസ് ധ്യാന മന്ത്രം എല്ലാവർക്കും ക്ലിയർ ആയോ? ഹരേ കൃഷ്ണ. അപ്പൊ അങ്ങനെ നോട്ട് ചെയ്തോളൂ. അപ്പൊ നിങ്ങൾക്ക് പഠിക്കാൻ ഇത്തിരി എളുപ്പമായിരിക്കും. ബുക്കിലുള്ള പോലെ വേണമെന്നില്ല. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞത് ഇത്തിരി എളുപ്പം തോന്നുന്നുണ്ടെങ്കിൽ അത് നോക്കിയിട്ട് അതിൽ ഒന്നും കൂടി ഇത് കേട്ടിട്ട് എഴുതി വെച്ചോളൂ കേട്ടാ. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി 4ാമത്തെയും 5ാമത്തെയും മന്ത്രമാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോണത്. ചെറുതാണ് രണ്ടും, അപ്പൊ അതുകൊണ്ടാണ് അത് 2 എടുക്കുന്നത്. ഇനി 4ാമത്തേൽ പറയുന്നത് ഭഗവാന്റെ മഹത്വത്തെ കുറിച്ചാണ് 4ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. 5ാമത്തെ മന്ത്രം ഭഗവാന്റെ വൈരുദ്ധ്യങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പൊ 2 ഒരു ഗ്രൂപ്പാന്ന് പറഞ്ഞല്ലോ, 4ഉം 5ഉം. ഒന്ന് ഭഗവാന്റെ മഹത്വം, 5ാമത്തത് ഭഗവാന്റെ വൈരുദ്ധ്യങ്ങൾ. അത് അതായത് നമ്മൾ ചിന്തിക്കുന്നതിന്റെ അപ്പുറത്താണ് ഭഗവാന്റെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അപ്പൊ മഹത്വം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ശ്ലോകം മന്ത്രം 4. അനേജതേകം മനസാ ജവീയോ അനേജതേകം മനസോ ജവീയോ നൈനദേവ ആപ്നുവൻ പൂർവമർഷത് തഥാവതോ ജ്ഞാനതേതി തിഷ്ഠത് തസ്മൈ നിപോ മാതരിശോ ദദാതി. അനേജതേകം മനസോ ജവീയോ നൈനദേവ ആപ്നുവൻ പൂർവമർഷത് തഥാവതോ ജ്ഞാനതേതി തിഷ്ഠത് തസ്മിൻ നപോ മാതരിശോ ദദാതി. ഇവിടെ എന്താണ് പറയുന്നത്? ഭഗവാന്റെ മഹത്വത്തെ കുറിച്ചാണ് നമ്മൾ പറയണെന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ് ഇവിടെ? സ്വധാമസ്ഥനാണെങ്കിലും ഭഗവാൻ മനസ്സിനേക്കാൾ വേഗത കൂടിയവനും മറ്റെല്ലാവരെയും അതിക്രമിക്കാൻ കഴിയുന്നവനും ശക്തിമാന്മാരായ ദേവന്മാർക്കും അദ്ദേഹം അപ്രാപ്യൻ. തന്നെ ഒരിടത്ത് സ്ഥിതനെങ്കിലും കാറ്റിന്റെയും മഴയുടെയും അതിദേവതകളെ നിയന്ത്രിക്കുന്നു. മഹത്വത്തിൽ അങ്ങ് സകലതിനെയും അതിശയിപ്പിക്കുന്നു. അതാണ് 4ാമത്തെ മന്ത്രത്തില് പറയുന്നത്. അതായത് സ്വധാമത്തിലാണെങ്കിലും ഭഗവാൻ എപ്പോഴെവിടെയാണുള്ളത്? സ്വധാമത്തില്, ഗോലോക വൃന്ദാവനത്തിലാണ് ഭഗവാൻ ഉള്ളത് അല്ലെ. ഭഗവാൻ അവിടെ ഉണ്ടെങ്കിലും മനസ്സിനേക്കാൾ വേഗത്തിൽ കൂടിയതാണ്. നമ്മൾ ഭഗവാനെ മനസ്സിൽ വിചാരിക്കുമ്പോഴേക്കും ഭഗവാൻ നമ്മളെ മുന്നിൽ നമ്മളെ മനസ്സിൽ പ്രത്യക്ഷനാകും ഇല്ലേ. ഇപ്പൊ നമ്മൾ മനസ്സുകൊണ്ട് ഇപ്പൊ നമുക്ക് അമേരിക്കയിൽ പോയിട്ട് വരുന്നേക്കാളും സ്പീഡിൽ ഭഗവാൻ എവിടെ എത്തുന്ന പറയണത്? ഭഗവാൻ ഇവിടെ എത്തുന്ന പറയുന്നത്. അത്രയും വേഗത കൂടിയവനാണ് ഭഗവാൻ. പിന്നെ അങ്ങനെ മറ്റെല്ലാവരെയും അതിക്രമിക്കാൻ സാധിക്കുന്നവനാണ്. പിന്നെ ദേവന്മാർക്ക് അപ്രാപ്യനാണ്. പിന്നെന്താണ്? കാറ്റിന്റെയും മഴയുടെയും അതിദേവതകളെ നിയന്ത്രിക്കുന്നവനാണ്. അങ്ങനെ മഹത്വത്തിൽ എല്ലാത്തിനെയും അതിശയിപ്പിക്കുന്നു. ഞാനത് പറഞ്ഞുതരാം. പോയിന്റ് നോട്ട് ചെയ്യണമെങ്കിൽ നോട്ട് ചെയ്യാം, അല്ലെങ്കിൽ ക്ലാസ്സിന്റെ റെക്കോർഡ് ഒന്നുകൂടി കണ്ടിട്ട് ചെയ്താൽ മതി. ഇവിടെ നമുക്ക് പോയിന്റ് ആയിട്ട് എഴുതാം. 2-3 പോയിന്റ്സ് ആയിട്ട് എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ കിട്ടും. ഒന്ന് പറയാം, ഭഗവാൻ സ്വധാമത്തിലാണെങ്കിലും മനസ്സിനേക്കാൾ വേഗത കൂടിയവനും മറ്റെല്ലാവരെയും അതിക്രമിക്കുന്നവനാണ്. ഒന്നാമത്തേൽ പറഞ്ഞു സ്വധാമത്തിലാണെങ്കിലും മനസ്സിനേക്കാൾ വേഗത കൂടിയവനും മറ്റെല്ലാവരെയും അതിക്രമിക്കുന്നവനുമാണ് ഭഗവാൻ. ഭഗവാന്റെ മഹത്വമാണ് പറയണത്. ഒന്ന് ഭഗവാൻ എവിടെയാണ്? സ്വധാമത്തിലാണ്, മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ്, എല്ലാവരെയും അതിക്രമിക്കാൻ കഴിയുന്നവനാണ് ഭഗവാൻ. ഒരു പോയിന്റ് ആയി കേട്ടോ. ഒറ്റ പോയിന്റിലാണ് നമ്മളിത് 3 പറഞ്ഞത്. ഒന്ന് സ്വധാമത്തിലാണ്, മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ്, മറ്റെല്ലാവരെയും അതിക്രമിക്കുന്നു. കിട്ടിയ ഒരു പോയിന്റ്. ഇനി 2ാമത്തെ പോയിന്റ് നമ്മൾ പറഞ്ഞത് ഭഗവാൻ എന്താണ്? ദേവന്മാരുടെ അധിപനാണ്, എല്ലാ ദേവന്മാർക്കും അപ്രാപ്യനാണ്, എല്ലാ ദേവന്മാരെയും നിയന്ത്രിക്കുന്നവനാണ് ഭഗവാൻ. അങ്ങനെയുള്ള ഭഗവാൻ. ഇപ്പൊ 2ാമത്തെ പോയിന്റ് നമ്മൾ പറഞ്ഞു ദേവന്മാരുടെ അധിപനാണ്, എല്ലാ ദേവന്മാർക്കും അപ്രാപ്യനാണ്, ദേവന്മാരുടെ നിയന്താവുമാണ് ഭഗവാൻ. എന്താണ് 2ാമത്തെ പറഞ്ഞത്? ദേവന്മാരുടെ അധിപനും ദേവന്മാർക്ക് അപ്രാപ്യനും ദേവന്മാരുടെ എന്താണ് പിന്നെ വേറെ നിയന്താവുമാണ് ഭഗവാൻ. നിയന്താവാണ്, അധിപനാണ്, ദേവന്മാർക്ക് അപ്രാപ്യനാണ് ഭഗവാൻ.
മൂന്ന് പോയിന്റ് വന്നവിടെ. രണ്ടാമത്തേൽ വന്നപ്പോ ഭഗവാൻ എങ്ങനെയാണെന്ന് പറഞ്ഞു? ശക്തിമാന്മാരായിട്ടുള്ള എല്ലാ ദേവന്മാർക്കും അപ്രാപ്യനാണ്, ദേവന്മാരുടെ അധിപനാണ്, ദേവന്മാരുടെ നിയന്താവാണ്. രണ്ടാമത്തെ പോയിന്റ്. പിന്നെ അങ്ങനെ എന്നിട്ട് പറയാ, അങ്ങനെയുള്ള ഭഗവാൻ മഹത്വത്തിൽ എല്ലാവരെയും അതിശയിപ്പിക്കുന്നു, സകലതിനെയും അതിശയിപ്പിക്കുന്നു. ഇങ്ങനെയുള്ള ഭഗവാൻ മഹത്വത്തിൽ എല്ലാവരെയും അല്ലെങ്കിൽ സകലതിനെയും അതിശയിപ്പിക്കുന്നു. അപ്പൊ നമ്മൾ 2 പോയിന്റ് ആയിട്ടാണ് നമ്മൾ ഇതിൽ എഴുതിയത്. മനസ്സിലായ എല്ലാവർക്കും? അതെ, മനസ്സിലായി. ഒന്ന്, സ്വധാമത്തിലാണെങ്കിലും മനസ്സിനേക്കാൾ വേഗത കൂടിയവനും മറ്റെല്ലാവരെയും അതിക്രമിക്കുന്നവനാണ്. രണ്ടാമത്തേത്, എല്ലാ ദേവന്മാരുടെയും അധിപനാണ്, എല്ലാ ദേവർമാർക്കും അപ്രാപ്യനാണ്, എല്ലാവരുടെയും നിയന്താവാണ് ഭഗവാൻ. അങ്ങനെയുള്ള ഭഗവാൻ മഹത്വത്തിൽ എല്ലാവരെയും അതിശയിപ്പിക്കുന്നു. ശരിയായോ? കിട്ടി എല്ലാവർക്കും? അതെ. ഒരാള് പറയാവോ? ഭഗവാൻ സ്വതാമസ്ഥനാണെങ്കിലും മനസ്സിനേക്കാൾ വേഗത കൂടിയവനും മറ്റെല്ലാത്തിനേക്കാൾ അതിക്രമിക്കാൻ കഴിയുന്നവനുമാണ്. എല്ലാ ദേവന്മാരുടെ അധിപനും എല്ലാവരെയും നിയന്ത്രിക്കുന്നവനും ദേവന്മാർക്ക് അപ്രാപ്യനുമാണ്. മഹത്വത്തിൽ സകലതിനെയും അതിശയിപ്പിക്കുന്നവനുമാണ് ഭഗവാൻ. ഇങ്ങനെ നിങ്ങൾക്ക് പഠിക്കാൻ എളുപ്പമാണെങ്കിൽ ഇത് പഠിച്ചാൽ മതി. ഈ രീതിയിൽ പഠിക്കണം എന്നില്ല കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇത് ഭഗവാന്റെ മഹത്വത്തെ കുറിച്ചാണ് നമ്മൾ ഈ പറഞ്ഞത് അല്ലെ. 2 പോയിന്റിലാണ് നമ്മൾ ഇതെല്ലാം ഉൾക്കൊള്ളിച്ചത്. ഒന്ന് നമ്മൾ പറഞ്ഞു, മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ്, സ്വധാമത്തിലാണ്, എല്ലാവരെയും അതിക്രമിക്കാൻ കഴിയുന്നവനാണ്. പിന്നെ ദേവന്മാരെ വെച്ചിട്ടൊരു പോയിന്റ് വന്നു, എല്ലാ ദേവന്മാർക്കും അപ്രാപ്യനാണ്, ദേവന്മാരുടെ അധിപനാണ്, ദേവന്മാരുടെ നിയന്താവാണ്. അങ്ങനെ ഭഗവാൻ മഹത്വത്തിൽ എല്ലാവരെയും അതിശയിപ്പിക്കുന്നു. ഇതാണ് നമ്മൾ എന്തിൽ പറഞ്ഞത്? ഈ 4ാമത്തെ മന്ത്രത്തില് പറഞ്ഞത്. അപ്പൊ ഭാവാർത്ഥത്തിൽ പറയണത്, മാനസികമായ ഊഹാപോഹങ്ങളിലൂടെയോ ഭഗവാൻ അറിയാൻ കഴിയില്ല. ഭഗവാന്റെ കാരുണ്യത്തിൽ ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാൻ അറിയാനായിട്ട് സാധിക്കുള്ളൂ. അല്ലാത്തവർക്കൊന്നും ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. കാറ്റിന്റെയോ മനസ്സിന്റെയോ വേഗത്തിൽ 100 കണക്കിന് വർഷം സഞ്ചരിച്ചാലും പരമസത്യത്തെ വളരെ വിദൂരമായിട്ട് മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ എന്ന് പരമസംഹിതയിൽ പറയുന്നുണ്ട്. അപ്പൊ ഭഗവാൻ അറിയണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഭക്തി ഉണ്ടാവണം. ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാൻ അറിയാൻ സാധിക്കുള്ളൂ. അല്ലാത്തവർക്ക് ഭഗവാൻ വളരെ വിദൂരസ്ഥനാണ്, ഭഗവാൻ അറിയാനായിട്ട് നമുക്ക് സാധിക്കില്ല. വളരെ വിദൂരത്തിൽ മാത്രമേ നമുക്ക് ഭഗവാൻ അറിയാനായിട്ട് സാധിക്കുള്ളൂ. അല്ലാത്തവർക്ക് അറിയാൻ സാധിക്കില്ല. ഭഗവാൻ അറിയണമെങ്കിൽ ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ അറിയുള്ളൂ. അല്ലാത്തവർക്ക് ഭഗവാൻ അറിയാനായിട്ട് കഴിയില്ല എന്ന് ബ്രഹ്മസംഹിതയിലും പറയുന്നുണ്ട്. ഭഗവാൻ എവിടെയാണുള്ളത്? ഗോലോക വൃന്ദാവനം അല്ലെങ്കിൽ കൃഷ്ണലോകം എന്നറിയപ്പെടുന്ന ആധ്യാത്മിക ധാമത്തിലെ ഭഗവാന്റെ ലീലകളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ് ഭഗവാൻ. ഭഗവാൻ ഒരിടത്ത് സ്ഥിതനെങ്കിലും തനിക്ക് ചൂടും പ്രകാശവും എല്ലാ സ്ഥലത്തേക്കും വ്യാപിപ്പിക്കാൻ കഴിയും. അതുപോലെ സ്വധാമത്തിൽ ഇരുന്നു കൊണ്ട് ഭഗവാന്റെ ശക്തി വിശേഷങ്ങളെ വ്യാപിപ്പിക്കാൻ ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. ഭഗവാൻ ആ സ്വധാമത്തിൽ ഇരുന്നു കൊണ്ട് ഭഗവാന്റെ എല്ലാ ശക്തികളും ഭഗവാൻ ഇങ്ങനെ കാണിച്ചുകൊണ്ടേയിരിക്കും. ഭഗവാൻ എല്ലാ സ്ഥലത്തേക്കും ചൂടും പ്രകാശവും ഒക്കെ വ്യാപിപ്പിച്ചുകൊണ്ടിരിക്കും. നമുക്കറിയാലേ, സൂര്യന്റെ പ്രകാശം ഭഗവാനിൽ നിന്നാണ് വരുന്നതെന്ന് പറഞ്ഞു നമ്മൾ അല്ലെ. ഇതൊക്കെ ഭഗവാനാണ് കൊടുക്കുന്നത്. അപ്പൊ ഇതൊക്കെ ഭഗവാന് ചെയ്യാൻ എവിടെ നിന്നുകൊണ്ടാണ് ചെയ്യുന്നത്? ഭഗവാൻ സ്വധാമത്തില് ഗോലോക വൃന്ദാവനത്തിൽ ഇരുന്നു കൊണ്ടാണ് ഭഗവാൻ ഇതൊക്കെ ചെയ്യുന്നത്. അതൊക്കെ ഭഗവാന്റെ മഹത്വങ്ങളാണ് ഇതൊക്കെ. ഇനി ഭഗവാന്റെ 3 ശക്തികളെ കുറിച്ച് പറയാണ്. ഏതൊക്കെയാണ്? അന്തരംഗ ശക്തി, തടസ്ഥ ശക്തി, ബഹിരംഗ ശക്തി. അന്തരംഗ ശക്തി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, രാധാറാണിയാണ് ഭഗവാന്റെ അന്തരംഗ ശക്തി. ആണോ? ഹരേ കൃഷ്ണ. അന്തരംഗ ശക്തി രാധാറാണി. തടസ്ഥ ശക്തി എന്ന് പറയുന്നത് ശക്തി ജീവാത്മാക്കള്. ബാഹ്യശക്തി എന്ന് പറഞ്ഞാല് ബഹിരംഗ ശക്തി, മഹാമായ ദുർഗാദേവി. അതാണ് ബഹിരംഗ ശക്തി എന്ന് പറയുന്നത്. ജീവാത്മാക്കളിൽ ആരൊക്കെ വരുന്നുണ്ട്? വായു, പ്രകാശം, മഴ തുടങ്ങിയ പ്രതിഭാസങ്ങളെ നിയന്ത്രിക്കുന്നതിനും ഭരിക്കുന്നതിനും ചുമതലപ്പെട്ട അതിദേവതകൾ പരമപുരുഷന്റെ തടസ്ഥ ശക്തിയിൽപ്പെടുന്നു. മനുഷ്യരുൾപ്പെടെ താഴ്ന്ന തരം ജീവസത്തകൾ തടസ്ഥ ശക്തിയിൽപ്പെടുന്നു. അപ്പൊ തടസ്ഥ ശക്തി എന്ന് പറഞ്ഞാൽ ജീവാത്മാക്കളാണ്. ആ ജീവാത്മാക്കളിൽ ആരും വരും? ദേവതകള്, ദേവന്മാരും എല്ലാവരും എങ്ങനെയാണ്? അവരും ജീവാത്മാക്കൾ തന്നെയാണ് അല്ലെ. അവര് നമ്മളെക്കാളും ഉയർന്ന ജീവാത്മാക്കളാണെന്ന് മാത്രം. അപ്പൊ ദേവന്മാരും ഏതിൽ വരും? ഈ തടസ്ഥ ശക്തിയിലെ വരും. സ്പീഡ് കൂടുന്നുണ്ടോ ഞാൻ പറയുന്നത്? സ്പീഡ് കൂടുതലാണോ? ബാഹ്യശക്തി ഏതൊക്കെയാണ് മാതാജി? ബാഹ്യശക്തി എന്ന് വെച്ചാല് ദുർഗാദേവി, ഭഗവാന്റെ ബഹിരംഗ ശക്തി. മാതാജി ആദ്യം പറയൂ. ആദ്യം മുതലല്ല, 3ാമത്തെ ഒന്ന് പറയൂ.
അന്തരംഗ ശക്തി, തടസ്സ ശക്തി, അന്തരംഗ ശക്തി എന്ന് പറയുന്നത് രാധാറാണി, ബഹിരംഗ ശക്തി എന്ന് പറയുന്നത് ദുർഗാദേവി, തടസ്ഥ ശക്തി എന്ന് പറയുന്നത് ജീവാത്മാവും ദേവന്മാരും. മൂന്നെണ്ണം. തടസ്ഥ ശക്തി ജീവാത്മാവും ദേവന്മാരും വരും. ബഹിരംഗ ശക്തി എന്ന് പറയുന്നത് ദുർഗാദേവി അല്ലെങ്കിൽ മഹാമായ, പിന്നെ അന്തരംഗ ശക്തി എന്ന് പറയുന്നത് രാധാറാണി അല്ലെങ്കിൽ യോഗമായ. അപ്പൊ ഭൗതിക ലോകം ഭഗവാന്റെ ബാഹ്യ സൃഷ്ടിയുടെയും ആധ്യാത്മിക വ്യോമത്തിലുള്ള സ്വധാമം ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെയുമാണ്. അപ്പൊ ഈ ഭൗതിക ലോകം ആരുടെ സൃഷ്ടിയാണ്? ആരുടെയാണ്? ദുർഗാദേവിയുടെ സൃഷ്ടിയാണ് ഭൗതിക ലോകം. അപ്പൊ ഭൗതിക ലോകത്തിന്റെ നിയന്ത്രണം ആരുടെ കയ്യിലാണ്? ദുർഗാദേവിയുടെ കയ്യിൽ, അല്ലെങ്കിൽ ബഹിരംഗ ശക്തിയുടെ കയ്യിലാണ്. ആധ്യാത്മിക ലോകം, അതായത് നമ്മൾ ഈ പറഞ്ഞ ആധ്യാത്മിക ലോകം, ഭൗതിക ലോകത്തിന് പുറത്തുള്ള ലോകം, ഈ ആധ്യാത്മിക ലോകം ആരുടെ നിയന്ത്രണത്തിലാണ്? അന്തരംഗ ശക്തിയുടെ നിയന്ത്രണത്തിലാണ് ആധ്യാത്മിക ലോകം. ഭഗവാന്റെ പലതരത്തിലുള്ള ചൈതന്യം എല്ലാ സ്ഥലത്തും തന്റെ ശക്തിവിശേഷങ്ങളിലൂടെ സർവത്ര വ്യാപിച്ചിരിക്കുന്നു. ഭഗവാന്റെ പലതരത്തിലുള്ള ചൈതന്യം എല്ലാ സ്ഥലത്തും ഭഗവാന്റെ ശക്തിവിശേഷങ്ങളിലൂടെ എല്ലായിടവും വ്യാപിച്ചിരിക്കുന്നതാണ് ഭഗവാന്റെ ചൈതന്യം. ഈ ശക്തികളെ പരമോന്നത സത്യമായോ പരമപുരുഷനായോ തെറ്റിദ്ധരിക്കരുത്. അവിടുത്തെ രൂപം നഷ്ടപ്പെടുമെന്ന ധാരണ ശരിയല്ല. നമ്മുടെ പരിമിതമായ ഗ്രഹണശക്തിക്ക് അനുസരിച്ച് ഭഗവാനെ പരിമിതപ്പെടുത്താൻ കഴിയില്ല. അപ്പൊ നമ്മളെ ധാരണ എന്താണ്? ഭഗവാന്റെ രൂപം നഷ്ടപ്പെടും, അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കുന്നില്ല. അപ്പൊ നമ്മൾ വിചാരിക്കരുത് ഭഗവാന് രൂപമില്ല എന്നുള്ളത്. കാരണം നമ്മൾ തെറ്റിദ്ധരിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ പരിമിതമായ ഗ്രഹണശക്തിക്ക് അനുസരിച്ച് ഭഗവാനെ പരിമിതപ്പെടുത്താൻ സാധിക്കില്ല. നമ്മുടെ മുന്നിൽ ഇപ്പൊ ഭഗവാൻ വന്നത് കാണാൻ സാധിക്കില്ല. കാരണം നമ്മുടെ ഇന്ദ്രിയങ്ങള് അപൂർണങ്ങളായിട്ടുള്ളതാണ്. പക്ഷെ അതിന്റെ അർത്ഥം ഭഗവാന് രൂപമില്ല എന്നല്ല. നമുക്ക് കാണാൻ സാധിക്കില്ലാത്ത നമ്മുടെ പരിമിതിയാണത്. പക്ഷെ അതിന്റെ അർത്ഥം എങ്ങനെയല്ല? ഭഗവാന് രൂപമില്ല എന്നുള്ളതല്ല. അത് അങ്ങനെ നമ്മൾ ഒരിക്കലും തെറ്റിദ്ധരിക്കാനായിട്ട് പാടില്ല. അവ്യക്തിഗത അംശങ്ങൾക്ക് ഭഗവാന്റെ എല്ലാ ലക്ഷണം കൊണ്ടെങ്കിലും അവയ്ക്കും പരിമിതമുണ്ട്. അപ്പൊ നമുക്കറിയാം അല്ലെ, വ്യക്തിഗത അംശങ്ങൾ, അതായത് ജീവാത്മാക്കള് ഭഗവാന്റെ എല്ലാ ലക്ഷണങ്ങളും ഉണ്ടെങ്കിലും അതിനെന്തുണ്ട്? പരിമിതികളുണ്ട്. നമ്മൾ പറയാറുണ്ട് അല്ലെ, ഗുണത്തില് തുല്യനാണ് പക്ഷെ അളവിലാണ് വ്യത്യാസം എന്ന് പറയാറുണ്ട്. അപ്പൊ ജീവാത്മാവിന് ഭഗവാന്റെ അംശമാണ്, ഭഗവാന്റെ ഗുണങ്ങൾ ഉണ്ടാകും, പക്ഷെ പരിമിതി ഉണ്ട് ഇതിനെല്ലാം. മാനസിക ഊഹാപോഹം വഴി ഭഗവാന് വ്യക്തിത്വം സ്ഥാപിക്കാനുള്ള വിഫല ശ്രമത്തിനെതിരെ ഈശോപനിഷത്ത് താക്കീത് ചെയ്യുന്നു. അപ്പൊ ഈശോപനിഷത്തിൽ എന്താ പറയുന്നത്? ഈ ഊഹാപോഹങ്ങൾ വഴി ഭഗവാന്റെ വ്യക്തിത്വം സ്ഥാപിക്കാനായിട്ട് അതിനുള്ള വിഫല ശ്രമത്തിനെതിരെയാണ് ഈശോപനിഷത്ത് താക്കീത് നൽകുന്നത്. കാരണം ഇവിടെ നമുക്ക് ഈശോപനിഷത്തിലൂടെ നമുക്ക് കറക്റ്റ് ആയിട്ട് നമുക്ക് പറഞ്ഞു തരുന്നത് എന്താണ്? ഭഗവാൻ ഒരു വ്യക്തിയാണ്, ഭഗവാൻ ഒരു രൂപമുണ്ടെന്നുള്ള സ്ഥാപിച്ചു തരാണ് നമുക്കിവിടെ ചെയ്തു തരുന്നത്. അതിന് നമ്മള് അങ്ങനെ ഒരു വ്യക്തിത്വം ഉണ്ടെന്ന് സ്ഥാപിക്കാനുള്ള വിഫല ശ്രമം ഊഹാപോഹത്തിലൂടെ നമുക്ക് ശ്രമിക്കുന്നതിന് ഈശോപനിഷത്ത് താക്കീത് നൽകുകയാണ് ചെയ്യുന്നത്. ഭഗവാന്റെ അംശമായ ജീവസത്തുകൾക്ക് അവിടുത്തെ ഇച്ഛാശക്തിക്ക് വഴങ്ങി പ്രവർത്തിക്കുന്നതിനുള്ള ശക്തി നൽകിയിരിക്കുന്നു. ഈ അംശങ്ങൾ പൂർണ്ണത്തെ സേവിക്കുകയെന്ന തന്റെ നിയത കർമ്മം വിസ്മരിക്കുമ്പോൾ മായയിൽ അകപ്പെട്ടതായി തീരുന്നു. അപ്പൊ ഭഗവാന്റെ അംശമായിട്ടുള്ള ജീവാത്മാക്കള് എന്താണ് ചെയ്യേണ്ടത്? അവരുടെ ഇച്ഛയ്ക്ക് വഴങ്ങിയിട്ട് നമുക്ക് നല്ല സ്വാതന്ത്ര്യം നമുക്ക് തന്നിട്ടുണ്ട്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അവിടുത്തെ ഇച്ഛാശക്തിക്ക്, ഭഗവാന്റെ ഇച്ഛാശക്തിക്ക് വഴങ്ങി പ്രവർത്തിക്കാനുള്ള ശക്തി ആർക്കുണ്ട്? നമുക്ക് ഭഗവാൻ തന്നിട്ടുണ്ട്. നമുക്ക് ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് നമ്മുടെ ജീവാത്മാക്കളായിട്ടുള്ള നമ്മള് ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ശക്തി നമുക്ക് തന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മൾ മറന്നു പോകാണ്. നമ്മുടെ അംശമായിട്ടുള്ള ഭഗവാനെ സേവിക്കാൻ എന്നുള്ളതാണ് നമ്മുടെ നിയതമായ കർമ്മം എന്ന് നമ്മൾ മറന്നു പോകുന്നത് കൊണ്ട് നമ്മൾ എന്തിലകപ്പെട്ടു പോകും? മായയിൽ അകപ്പെട്ടു പോകും. നമ്മള് എന്താ പറഞ്ഞ പരമമായ ധർമ്മം എന്ന് പറയുന്നത് യഥോ ഭക്തിരത്വക്ഷയ, അതായത് ഭഗവാന്റെ സേവനം ചെയ്യുക, ഭക്തിയുടെ സേവനം ചെയ്യാന്നുള്ളതാണ്, ഭഗവാന് സേവനം ചെയ്യാന്നുള്ളതാണ് നമ്മുടെ പരമമായ ധർമ്മം. പക്ഷെ നമ്മളത് മറന്നു പോകുന്നത് കൊണ്ട് നമ്മൾ എന്താ ചെയ്യാണ്? മായയിൽ അകപ്പെടാണ് ചെയ്യുന്നത്. നമ്മൾ മറന്ന ആര് വന്ന് പിടിക്കും? നമ്മളെ മായ വന്ന് പിടിക്കും. എല്ലാ ഭഗവത് ശക്തികളാണെന്ന് ഗ്രഹിച്ച് ഭക്തി ബുദ്ധിയുക്തമായി തന്റെ പ്രയത്നവും കർമ്മശേഷിയും വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തുമ്പോൾ ബാഹ്യശക്തിയായ മായയുമായുള്ള ബന്ധം കാരണം നഷ്ടപ്പെട്ട മൗലിക ബോധത്തെ പുനരുജ്ജീവിക്കാൻ സാധിക്കും. എപ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? എല്ലാം ഭഗവാന്റെ ശക്തിയാണ്, നമ്മള് ഭഗവാന്റെ അംശമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുമ്പോൾ നമുക്ക് ഈ മായയായിട്ടുള്ള ബന്ധം നമുക്ക് വിട്ടുപോകുമ്പോൾ നമുക്ക് എന്തറിയാൻ സാധിക്കും? നമുക്ക് ഭഗവാനും നമ്മളും തമ്മിലുള്ള ബന്ധം നമുക്കറിയാനും അത് നമുക്ക് പുനരുജ്ജീവിപ്പിക്കാനും സാധിക്കും. എപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുക
മനസ്സിലാക്കുമ്പോൾ, നമുക്ക് ഭഗവാനും നമ്മളും തമ്മിലുള്ള ബന്ധത്തെ മനസ്സിലാക്കാൻ സാധിക്കുമ്പോഴാണ് ഇവിടെ ആ നഷ്ടപ്പെട്ടു പോയ ആ ബന്ധം നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നത്. പൂർണ്ണജ്ഞാനം എന്നാൽ ഭഗവാനെ, അവിടുത്തെ എല്ലാ സവിശേഷതകളോടും കൂടി അറിയലും ഭഗവാന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് അറിയുക എന്നതാണ്. പൂർണ്ണജ്ഞാനം എന്ന് പറഞ്ഞെന്താണ്? ഭഗവാനെ നമുക്ക് മനസ്സിലാക്കണം. എങ്ങനെ മനസ്സിലാക്കണം? എല്ലാ സവിശേഷതകളോടും കൂടിയിട്ട് ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകള്, അങ്ങനെ എല്ലാത്തിലോടും കൂടിയിട്ട് ഭഗവാൻ അറിയാം. അതാണ് പൂർണ്ണജ്ഞാനം. ശരിയായ അറിവ് എന്ന് പറയുന്നത് ഭഗവാനെ തത്വത്തില് ശരിയായ അർത്ഥത്തില് ഭഗവാനെ മനസ്സിലാക്കാം. അതാണ് പൂർണ്ണജ്ഞാനം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. ഇപ്പൊ ഈ 4ാമത്തെ മന്ത്രം എല്ലാവർക്കും മനസ്സിലായോ? 4ാമത്തെ അല്ല 5ാമത്തെ അല്ലെ? 4ഉം 5ഉം അല്ലേ പഠിക്കേണ്ടതെന്ന്? അതെ, 4ാമത്തെ. 4ാമത്തെ മന്ത്രം, 4ാമത്തെ നമുക്ക് അറിയേണ്ടത് ആ മന്ത്രാണ്. ബാക്കി നമ്മൾ ഈ ഭഗവത്ഗീതയിൽ കേട്ട തന്നെയായിരിക്കും നിങ്ങൾ ഈ പറഞ്ഞത്. ലാസ്റ്റത്തെ ക്വസ്റ്റ്യൻ ഒന്ന് പറയോ? പൂർണ്ണജ്ഞാനം എന്നതുകൊണ്ട് എന്താണ്? അത് ഭഗവാനെ എവിടുത്തെ എല്ലാം എഴുതിയില്ല, അപ്പോഴേക്കും നിർത്തി. ഭഗവാനെ എല്ലാ പരിച്ഛേദങ്ങളോടും കൂടി അറിയുക. അതായത് ഭഗവാന്റെ നാമ, രൂപം, ഗുണം, ലീലകള് എല്ലാത്തിലൂടെ ഭഗവാനെ മനസ്സിലാക്കുന്നതാണ് പൂർണ്ണജ്ഞാനം എന്നതുകൊണ്ട് അർത്ഥമാണ്. ക്വസ്റ്റ്യൻ പറയാം, നമുക്ക് വീണ്ടും ലാസ്റ്റ് പറയാം. പക്ഷെ ഇത് പറയുന്നത് മുഴുവനും ഭഗവത്ഗീതയിൽ പറഞ്ഞ കാര്യങ്ങളായിരിക്കും. നിങ്ങൾ കേട്ടിട്ടുള്ളതല്ലേ ഇതൊക്കെ? പരിചയമുള്ളതല്ലേ? പരിചയമില്ലാത്ത വല്ലതും ഉണ്ടായിരുന്നു അതില്? ഇല്ല മാതാജി. പരിചയമില്ലാത്ത മന്ത്രത്തിന്റെ മീനിങ് മാത്രമാണ് നമ്മൾ ആദ്യമായിട്ട് പഠിക്കുന്നത്. അതാണ് നമുക്ക് പഠിക്കേണ്ടത് ഇതില്. നമ്മള് 4ാമത്തെ മന്ത്രത്തിൽ നമ്മൾ എന്താ പറഞ്ഞത്? ഭഗവാന്റെ മഹത്വത്തെ കുറിച്ചാണ് 4ാമത്തെ മന്ത്രം പറയുന്നത്. എന്താ പറഞ്ഞത്? ഭഗവാൻ വേഗത കൂടിയവനും അതുകൊണ്ട് മറ്റെല്ലാവരെയും അതിക്രമിക്കാൻ കഴിയുന്നവനാണ്. പിന്നെ ദേവന്മാരുടെ നിയന്താവാണ്, ദേവന്മാരുടെ അധിപനാണ്, പിന്നെ ദേവന്മാരുടെ അപ്രാപ്യനാണ്, എല്ലാ ദേവന്മാർക്കും അപ്രാപ്യനുമാണ്. അങ്ങനെയുള്ള ഭഗവാൻ മഹത്വത്തിൽ എല്ലാവരെയും അതിശയിപ്പിക്കുന്നു എന്നാണ് നമ്മള് 4ാമത്തെ മന്ത്രത്തിൽ കണ്ടത്. മനസ്സിലായോ എല്ലാവരും? മനസ്സിലായി. ഇനി 5ാമത്തെ മന്ത്രം കൂടി പറയാം. 5ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് ഭഗവാന്റെ വൈരുദ്ധ്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഇത് നമ്മൾ മഹത്വ കണ്ടത് അല്ലെ? ഭഗവാന്റെ മഹത്വം. അതാണ് നമ്മൾ ഏതിൽ കണ്ടത്? ഈ 4ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞത് ഭഗവാന്റെ മഹത്വങ്ങൾ. ഭഗവാൻ എങ്ങനെയാണ്? നമ്മൾ പറഞ്ഞു, സ്വധാമത്തിൽ നിന്നുകൊണ്ട് മനസ്സിനേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുന്നു, എല്ലാവരെയും അതിക്രമിക്കാൻ സാധിക്കുന്നു, ദേവന്മാരുടെ അധിപനാണെന്ന് പറഞ്ഞു, ദേവന്മാരുടെ നിയന്താവാണെന്ന് പറഞ്ഞു, അവരുടെ പിന്നെന്താണ് ഒരെണ്ണം കൂടി? നിയന്താവും അധിപനും ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നല്ലോ. അപ്രാപ്യനാണ് ദേവന്മാർ. മഹത്വമാണ് നമ്മൾ ഈ പറഞ്ഞത്. അങ്ങനെ എല്ലാവരും ഭഗവാന്റെ മഹത്വത്തിൽ നമ്മളെയൊക്കെ ഭഗവാൻ അതിശയിപ്പിക്കുന്നതാണെന്ന് കണ്ടു. ഇനി ഭഗവാന്റെ വൈരുദ്ധ്യങ്ങളാണ് 5ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. വൈരുദ്ധ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളിപ്പോ ഒരാൾ നടക്കുന്നു എന്ന് പറഞ്ഞ വ്യക്തി, നമ്മൾ പറയണ ഒരാൾ നടക്കാണ് എന്ന് പറയാം. എന്നിട്ട് ആ വ്യക്തിനെ നടക്കൂല എന്ന് പറയാൻ പറ്റുമോ? നമുക്ക് നടക്കുന്ന വ്യക്തിനെ നടക്കൂല എന്ന് പറയാൻ പറ്റുമോ? ഇല്ല അല്ലെ? അങ്ങനെ നടക്കൂല എന്ന് പറഞ്ഞത് എന്തായി മാറി? അത് വൈരുദ്ധ്യമായി മാറി. അതിനാണ് വൈരുദ്ധ്യം എന്ന് പറയുന്നത്. അതായത് ഇവിടെ 5ാമത്തെ മന്ത്രത്തിൽ പറയുന്നു ഭഗവാൻ ചലിക്കുന്നു, ചലിക്കാതിരിക്കുന്നു. ചലിക്കുന്നു എന്ന് പറഞ്ഞ വ്യക്തി എങ്ങനെ ചലിക്കാതിരിക്കുക? അതേപോലെ തന്നെ ഭഗവാൻ വിദൂരസ്ഥനാണ്, ഒപ്പം സമീപസ്ഥനാണ്. പിന്നെ ഭഗവാൻ എല്ലാത്തിന്റെയും അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നു. സകലത്തിന്റെയും അകത്തും പുറത്തും ഭഗവാൻ സ്ഥിതി ചെയ്യുന്നു. അതാണ് ഭഗവാന്റെ വൈരുദ്ധ്യം എന്ന് പറയുന്നത്. നമ്മളെ ചിന്തകൾക്ക് അപ്പുറത്താണ് ഇതൊക്കെ. നമ്മൾ ചിന്തിക്കുന്നതും വിചാരിക്കുന്നതിന്റെ അപ്പുറത്തുള്ള കാര്യങ്ങളായതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. വൈരുദ്ധ്യമായിട്ടുള്ള കാര്യങ്ങളാണിത്. ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലേ, നമ്മളൊരാള് നടക്കുന്നു എന്ന് പറഞ്ഞ നടക്കുന്ന ഒരു വ്യക്തിയെ നടക്കാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല നമുക്കല്ലേ? നടക്കുന്ന വ്യക്തി നടക്കും, നടക്കില്ലെങ്കിൽ ആള് നടക്കില്ല. അങ്ങനെയാണ് ഒരു കാര്യം ഉണ്ടാവുള്ളൂ അവിടെ. പക്ഷെ ഭഗവാൻ എങ്ങനെയാണ്? ചലിക്കുന്നുണ്ട്, ചലിക്കാതിരിക്കുന്നുണ്ട്, സ്വധാമത്തിലാണ്, വിദൂരസ്ഥനാണ്, പിന്നെന്താണ്? വിദൂരത്തിലാണ്, സമീപസ്ഥനാണ്. പിന്നെ ഭഗവാൻ എല്ലാത്തിന്റെയും അകത്തും ഉണ്ട്, പുറത്തും ഉണ്ട്. അതാണ് എന്ത്? വൈരുദ്ധ്യം പറയുന്നത്. മനസ്സിലായോ? അപ്പൊ 5ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് ഭഗവാന്റെ വൈരുദ്ധ്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്. മാതാജി മന്ത്രം വായിച്ചില്ലല്ലോ. ഹരേ കൃഷ്ണ. 5ാമത്തെ മന്ത്രം എടുക്കാൻ പോണു. തദേ ജതി തനേ ജതി തഥൂരേ തദൊന്തികേ തദന്തരസ്യ സർവസ്യ തദോ സർവസ്യാസ്യ ബാഹ്യതഃ. തദേ ജതി തനേ ജതി തഥൂരേ തദൊന്തികേ തദന്തരസ്യ സർവസ്യ തദോ സർവസ്യാസ്യ ബാഹ്യതഃ.
എന്താ പറയുന്നത്? സർവേശ്വരൻ ചലിക്കുന്നു, ചലിക്കാതിരിക്കുന്നു. നമ്മൾ പറഞ്ഞല്ലേ ഭഗവാന്റെ വൈരുദ്ധ്യങ്ങളാണ് നമ്മളിവിടെ കാണുന്നത്. ഭഗവാൻ ചലിക്കുന്നുണ്ട്, ചലിക്കാതിരിക്കുന്നുണ്ട്. ഭഗവാൻ വിദൂരസ്ഥനെങ്കിലും സമീപസ്ഥനുമാണ്. സകലതിന്റെയും അകത്തും പുറത്തും ഭഗവാൻ സ്ഥിതി ചെയ്യുന്നു. അപ്പൊ എല്ലാത്തിന്റെയും അകത്തും പുറത്തും ഭഗവാൻ സ്ഥിതി ചെയ്യുന്നു. അപ്പൊ ആറ് കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഒന്ന് 3 പോയിന്റ് ആയിട്ട് പറയും അല്ലെ. ഭഗവാൻ ചലിക്കുന്നുണ്ട്, ചലിക്കാതിരിക്കുന്നുണ്ട്, 1 പോയിന്റ്. വിദൂരസ്ഥനാണെങ്കിലും സമീപസ്ഥനുമാണ്, 2. സകലത്തിന്റെയും അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നു, 3 കാര്യം പറഞ്ഞു. ഒന്ന് ചലിക്കുന്നു, ചലിക്കാതിരിക്കുന്നു, വിദൂരസ്ഥനാണെങ്കിലും സമീപസ്ഥനാണ്, സകലതിന്റെയും അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നു. അതാണ് ഭഗവാന്റെ വൈരുദ്ധ്യങ്ങൾ എന്ന് നമ്മൾ പറയാൻ കാരണം. ഇപ്പോ 5ാമത്തെ മന്ത്രത്തിൽ ഭഗവാന്റെ വൈരുദ്ധ്യങ്ങളാണ് പറയുന്നത്. ഭഗവാൻ ചലിക്കുന്നു, ചലിക്കാതിരിക്കുന്നു, വിദൂരസ്ഥനാണെങ്കിലും സമീപസ്ഥനാണ്, സകലതിന്റെയും അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നു. മനസ്സിലായോ? അതെ. ഹരേ കൃഷ്ണ. മനസ്സിലായി മാതാജി. മനസ്സിലായി മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ അതിനകത്ത് ഈ വൈരുദ്ധ്യങ്ങളെ കുറിച്ച് പറഞ്ഞു. ഒരാൾ പറയാവോ അതൊന്ന്? വൈരുദ്ധ്യം എന്താ പറഞ്ഞെന്നുള്ളത്? ഭഗവാൻ ചലിക്കുകയും ചലിക്കാതിരിക്കുകയും ചെയ്യും. ഭഗവാൻ വിദൂരസ്ഥനാണെങ്കിലും സമീപസ്ഥനാണ്. ഭഗവാൻ സകലത്തിന്റെ അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നു. അതാണ് 5ാമത്തെ മന്ത്രം പറയുന്നത് നമ്മള്. ഹരേ കൃഷ്ണ. അപ്പോ ഭഗവാൻ ചലിക്കുന്നു, ചലിക്കുന്നില്ല താനും. ഇത്തരം വൈരുദ്ധ്യം അവിടുത്തെ വർണ്ണനാതീതമായ ശക്തിവിശേഷത്തെ വെളിപ്പെടുത്തുന്നു. നമുക്ക് രൂപമില്ല എങ്കിൽ നമ്മൾ ഇരിക്കുന്നതും നടക്കുന്നതും ഒന്നും തന്നെ തിരിച്ചറിയാൻ പറ്റില്ല. ഭഗവാനെ നമുക്ക് കാണാൻ കഴിയാത്തതിന് കാരണം നമ്മുടെ അയോഗ്യത കൊണ്ട് മാത്രമാണ്. അപ്പൊ ഭഗവാൻ ചലിക്കുന്നുണ്ട്, ചലിക്കാതിരിക്കുന്നുണ്ട് എന്ന് പറയുന്നത് ഒരു വൈരുദ്ധ്യമായിട്ട് പറയാനുണ്ട് അല്ലെ. ഭഗവാന്റെ വർണ്ണനാതീതമായിട്ടുള്ള ശക്തിവിശേഷത്തെയാണത് മനസ്സിലാക്കുന്നത്. അപ്പൊ നമുക്ക് രൂപമില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല? ഇരിക്കാനും നടക്കാനും ഒന്നും നമുക്ക് മനസ്സിലാക്കാൻ തന്നെ പറ്റില്ല. അപ്പൊ ഭഗവാനെ കാണാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? നമ്മുടെ അയോഗ്യത കൊണ്ടാണ് നമുക്ക് സാധിക്കാത്തത്. നമ്മള് പരിശുദ്ധരല്ലാത്തത് കൊണ്ട്, നമ്മുടെ ഇന്ദ്രിയങ്ങൾ അപൂർണമായത് കൊണ്ട് നമുക്ക് സാധിക്കുന്നില്ല. അതിന്റെ അർത്ഥം ഭഗവാൻ രൂപമില്ല എന്നുള്ളതല്ല അല്ലെ. അത് നമ്മുടെ തെറ്റിദ്ധാരണയാണെന്ന് പറയണം. അപ്പൊ ഈ മന്ത്രത്തില് മായാവാദികൾ ഭഗവാന്റെ അപൗരുഷേയ വ്യാപാരങ്ങൾ മാത്രം സ്വീകരിക്കുകയും സകാര രൂപത്തിലുള്ള ലീലകളെ നിരാകരിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഭാഗവത സമ്പ്രദായക്കാർ ഭഗവാൻ ഒരേ സമയം സകാരനും നിരാകാരനുമാണെന്ന് മനസ്സിലാക്കുന്നു. അപ്പൊ മായാവാദികള് എന്ത് ചെയ്യണത്? അപൗരുഷേയ, അതായത് സാധാരണ മനുഷ്യർക്ക് ചെയ്യാൻ സാധിക്കാത്ത കാര്യങ്ങളെ സ്വീകരിക്കും. പിന്നെ ഭഗവാൻ രൂപം കൊണ്ട് സകാര രൂപത്തിൽ ചെയ്തിട്ടുള്ള ലീലകളൊക്കെ നിരാകരിക്കുകയും ചെയ്യും. ആര്? മായാവാദികൾ. അതായത് മായാവാദികൾ എന്താ പറയുന്നത്? ഭഗവാൻ ഒരു രൂപമില്ലാന്ന് സ്ഥാപിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അപ്പൊ അവര് ഭഗവാന്റെ അപൗരുഷേയമായ വ്യാപാരങ്ങൾ, അതായത് നമ്മള് സാധാരണ മനുഷ്യർക്ക് ചെയ്യാൻ സാധിക്കാത്ത കാര്യങ്ങളൊക്കെ അവർ സ്വീകരിക്കും. പക്ഷെ ഭഗവാൻ ഒരു സകാര രൂപത്തില്, ഭഗവാൻ ഒരു രൂപം കൊണ്ട് ചെയ്ത ലീലകളെ അവര് നിരാകരിക്കുകയും ചെയ്യും. ഭാഗവത സമ്പ്രദായത്തിലുള്ളവര് അതായത് ഭക്തന്മാര് ഭഗവാനെ ഒരേ സമയം തന്നെ അവരെങ്ങനെയായിട്ട് കാണും? സകാരനായിട്ടും നിരാകാരനായിട്ടും മനസ്സിലാക്കും. കാരണം ഭഗവാന് രൂപമുണ്ട്, ഭഗവാൻ എന്തുമില്ല, രൂപമില്ല എന്ന് പറയാൻ സാധിക്കും. കാരണം നമുക്ക് ഭഗവാനെ കാണാൻ എന്തില്ല? നമുക്ക് രൂപമില്ല. കാരണം എന്തുകൊണ്ടാണ്? നമ്മളെ ഇന്ദ്രിയങ്ങൾ അപൂർണമാണ്. പക്ഷെ ഭഗവാൻ ആർക്കറിയാൻ സാധിക്കും? ഭക്തന്മാർക്ക് ഭഗവാൻ അറിയാനായിട്ട് സാധിക്കും അല്ലെ. ഒരു ഭക്തനെ സംബന്ധിച്ച് ഭക്തനറിയാം. ഭഗവാൻ ഒരേ സമയം തന്നെ ഭഗവാന് സകാരനാകാനും സാധിക്കും, അതായത് രൂപം ഉണ്ടാക്കാനും സാധിക്കും, രൂപം ഇല്ലാതാക്കാനും ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കുന്ന ആർക്കറിയാം? ഭക്തന്മാർക്കറിയാം. പക്ഷെ മായാവാദികൾ എന്തിനാണ് ഉറപ്പിക്കാൻ നോക്കുന്നത്? ഭഗവാന് രൂപമില്ല എന്ന് പറയാൻ ശ്രമിക്കുന്നവരാണ് അവര്. സ്വന്തം കണ്ണുകൾ കൊണ്ട് കഴിയില്ല എന്നത് കൊണ്ട് തന്നെ ഭഗവാന്റെ സകാരമായ നിലനിൽപ്പിനെ നമുക്ക് അംഗീകരിക്കാനാവില്ല. നമ്മളെ കണ്ണിൽ കാണണില്ല എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം ഭഗവാൻ രൂപമില്ല എന്നുള്ളതല്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഭഗവാന്റെ ധാമം ഭൗതിക അന്തരീക്ഷത്തിന് അതീതമാണ്. ഭൗതിക അന്തരീക്ഷം നമ്മുടെ അളവുകൾക്ക് അതീതമാണ്. പിന്നെ അതിൽ നിന്നും വിദൂരമായ ആത്മീയ അന്തരീക്ഷത്തെ പറ്റി എന്ത് പറയാനാണ്? ഇപ്പൊ ഭഗവാന്റെ ധാമം എന്ന് പറഞ്ഞാൽ എവിടെയാണ്? ഭൗതികമായിട്ടുള്ള അന്തരീക്ഷത്തിന് അതീതം. നമുക്കറിയാം ഭഗവാന്റെ ധാമം എവിടെയാണ്? ഭൗതിക ലോകം കഴിഞ്ഞു, വൈകുണ്ഠ ലോകം കഴിഞ്ഞ് അതിന്റെ മുകളിലാണ് എന്ത്? ഭഗവാന്റെ ഗോലോക വൃന്ദാവനം അല്ലെ. അപ്പൊ ഭൗതിക ലോകത്തിൽ തന്നെ നമുക്കറിയാം ബുദ്ധിമുട്ടാണ്. നമുക്ക് ഭൗതിക അന്തരീക്ഷം തന്നെ നമ്മുടെ അളവുകൾക്ക് അപ്പുറത്താണ്. നമ്മൾ ഈ ഭൂമിന്ന് ഭഗവാൻ എന്താ പറയാ, ഭൂലോകത്തുനിന്ന് നമുക്ക് എന്താണ് പറഞ്ഞ
ദേവന്മാരുടെ ലോകം അല്ലെങ്കിൽ ബ്രഹ്മലോകത്തിൽ പോകാൻ തന്നെ നമുക്ക് സാധിക്കുന്നില്ല. അപ്പൊ പിന്നെ എങ്ങനെയാ ഭൗതിക ലോകത്തിന് പുറത്തുള്ള വൈകുണ്ഠ ലോകത്തിലും അല്ലെങ്കിൽ ഗോലോക വൃന്ദാവനത്തെ കുറിച്ച് നമുക്ക് വല്ലതും പറയാനുണ്ടോ? അല്ലെ? കാരണം ഇതൊക്കെ നമ്മളുടെ പരിമിതികൾക്ക് അപ്പുറത്തുള്ളതാണ് ഇതൊക്കെ. ആത്മീയ വ്യോമം വിദൂരമാണെന്നും ഭൗതിക ആകാശത്തിൽ നിന്ന് വളരെ അകലെയാണെന്നും ഭഗവത്ഗീത സ്ഥിരീകരിക്കുന്നു. അപ്പൊ ആത്മീയ വ്യോമം എന്ന് വെച്ചാല് ആത്മീയ ആകാശം, അതായത് വൈകുണ്ഠ ലോകങ്ങളൊക്കെ, അതൊക്കെ ഭൗതികമായിട്ടുള്ള ഭൗതിക ലോകത്തിൽ നിന്ന് വളരെ വിദൂരത്തിലാണെന്ന് അതിൽ പറയുന്നുണ്ട്. ഭഗവത്ഗീതയില് ഭഗവാൻ പറയുന്നുണ്ട്. വളരെ അകലെ എന്ന വസ്തുതയ്ക്ക് വിരുദ്ധമായി പ്രഭുവിനെ പെട്ടെന്ന് ഒരു സെക്കൻഡിനുള്ളിൽ മനസ്സിനേക്കാളോ വായുവിനേക്കാളോ വേഗതയിൽ നമ്മുടെ മുന്നിൽ എത്തിച്ചേരാൻ സാധിക്കുന്നു. അപ്പൊ വളരെ ദൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് പറഞ്ഞത്? വളരെ അകലെ എന്ന വസ്തുതയ്ക്ക് വിരുദ്ധമായിട്ട് പ്രഭുവിന് പെട്ടെന്ന് തന്നെ എന്ത് സാധിക്കും? ഒരു സെക്കൻഡിനുള്ളില് മനസ്സിനേക്കാളോ വായുവിനേക്കാളോ വേഗത്തിനുള്ളില് നമ്മുടെ മുന്നിൽ എത്തിച്ചേരാൻ കഴിയും. എല്ലാം ഭഗവാന് പെട്ടെന്ന് തന്നെ നമ്മുടെ മുന്നിൽ എത്തിച്ചേരും. ഭഗവാൻ എത്ര ദൂരെയാണെന്ന് പറഞ്ഞാലും നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു സെക്കൻഡ് കൊണ്ട് അല്ലെങ്കിൽ ഒരു മനസ്സിനേക്കാളും വായുവിനേക്കാളും വേഗത്തില് നമ്മുടെ മുന്നിൽ എത്തിച്ചേരാൻ ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. പക്ഷെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല, പക്ഷെ ഭഗവാന് സാധിക്കും. മൂഢന്മാർ ഭഗവാനെ ഒരു സാധാരണ ജീവനെ പോലെ കാണുന്നു. ഭൗതിക പ്രകൃതിയുടെ ഉൽപ്പന്നങ്ങളായ ഒരു ശരീരമാണ് അവിടുത്തേതെന്ന് പണ്ഡിതന്മാർ വാദിക്കുന്നു. അപ്പൊ മൂഢന്മാര് ഭഗവാൻ എങ്ങനെയാ കാണുന്നത്? ഒരു സാധാരണ വ്യക്തിയായിട്ടാണ് കാണുന്നത്. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ ഉൽപ്പന്നങ്ങളായ ഒരു ശരീരമാണ് അവിടുത്തേതെന്ന് പണ്ഡിതന്മാര് വാദിക്കും. അപ്പൊ മൂഢന്മാര് ഭഗവാൻ ഒരു സാധാരണ വ്യക്തിയായിട്ട് കാണും. പിന്നെ ഭൗതിക പ്രകൃതി ഉൽപ്പന്നങ്ങളായ ഒരു ശരീരമാണ് ഭഗവാൻ എന്ന് പണ്ഡിതന്മാർ, ഈ മൂഢന്മാരിനെ കുറിച്ചാണ് പറയുന്നത്, അവര് വാദിക്കും. പക്ഷെ അവിടുന്ന് അചിന്ത്യ ശക്തി നിറഞ്ഞവനാകയാൽ അദ്ദേഹത്തിന് ഏതു മാധ്യമത്തിലൂടെയും നമ്മുടെ സേവനം സ്വീകരിക്കാൻ സാധിക്കും. പക്ഷെ ഭഗവാന് വേണമെങ്കിൽ എന്താണ് രൂപം, ഭഗവാൻ ഇഷ്ടമുള്ള രൂപത്തിൽ വരാം. ഭഗവാൻ എങ്ങനെ വേണമെങ്കിലും ഏത് രീതിയിലും ഭഗവാൻ എന്ത് ചെയ്യാം? നമ്മുടെ സേവനങ്ങൾ സ്വീകരിക്കാനായിട്ട് ഏത് മാധ്യമത്തിലൂടെയും ഭഗവാന് വരാം. അത് ആർക്കറിയാൻ സാധിക്കുക? ഭക്തന്മാർക്ക് അറിയാൻ സാധിക്കും. കാരണം അചിന്ത്യ ശക്തി, ഭഗവാന്റെ ശക്തികൾ എന്ന് പറഞ്ഞാല് നമ്മൾ ചിന്തിക്കുന്നതിന്റെ അപ്പുറത്താണ് ഭഗവാന്റെ ശക്തികൾ. ഇപ്പൊ നമുക്ക് എന്താ പറയാ, ഇപ്പൊ ദേവന്മാരുടെ ശക്തി തന്നെ നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്നതല്ല, അല്ലെ? അല്ലെങ്കിൽ സൂര്യദേവന്റെ, അതൊന്നും നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. അപ്പൊ സൂര്യദേവനൊക്കെ ഈ ശക്തി കൊടുക്കുന്നത് ആരാണ്? ഭഗവാനാണ്. ഭഗവാന്റെ ശക്തി എന്ന് പറഞ്ഞ എന്താണ്? അതിനേക്കാളും അപ്പുറത്താണ്. ഇപ്പൊ ഈ ഭൗതിക ലോകത്തിലുള്ള ദേവന്മാരുടെ ശക്തിയെ കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ സാധിക്കില്ലെങ്കിൽ അതിന്റെ അപ്പുറത്ത് വൈകുണ്ഠ ലോകം കഴിഞ്ഞ് അതിന്റെ അപ്പുറത്തുള്ള ഗോലോക വൃന്ദാവനത്തിലുള്ള ഭഗവാന്റെ ശക്തിയെ കുറിച്ച് നമുക്ക് ചിന്തിക്കാനേ പറ്റില്ല. അതാണ് അചിന്ത്യമായിട്ടുള്ളതാണ് അതെല്ലാം. ഊർജങ്ങളുടെ സ്രോതസ് ഭഗവാൻ തന്നെയാകയാൽ ഭഗവാന് സ്വന്തം ഇച്ഛാനുസരണം അതിനെ പരിവർത്തനം ചെയ്യിപ്പിക്കാൻ കഴിയും. അപ്പൊ ഭഗവാനാണ് എല്ലാത്തിന്റെയും സ്രോതസ് പ്രദാനം ചെയ്യുന്നത്. ആരാണ്? ഭഗവാൻ തന്നെയാണ്, അല്ലെ? നമുക്കറിയാം സൂര്യന്റെ തേജസ് ഭഗവാനിൽ നിന്നാണ് വരുന്നത്. അപ്പൊ ആ സ്രോതസ്സിനെ ഭഗവാന്റെ ഇഷ്ടത്തിനനുസരിച്ച് ഭഗവാൻ എന്ത് ചെയ്യാൻ സാധിക്കും? പരിവർത്തനം ചെയ്യാൻ സാധിക്കും. എങ്ങനെയാണ് ഉദാഹരണം പറയുന്നത്? മണ്ണ്, ശില, മരം എന്നിവയാൽ നിർമ്മിതമായ അർച്ചാവിഗ്രഹങ്ങളിൽ പ്രത്യക്ഷനാകാൻ ഭഗവാന് കഴിയും. അപ്പൊ മണ്ണ്, ശില, മരം, ഏത് തരത്തില്, ഇപ്പൊ മണ്ണ് കൊണ്ട് നമുക്ക് അർച്ചാവിഗ്രഹം ഉണ്ടാക്കാം, ശില കൊണ്ടുണ്ടാക്കാം, മരം കൊണ്ടുണ്ടാക്കാം, ലോഹം കൊണ്ടുണ്ടാക്കാം. ഇത്തരത്തിലുള്ള ഏത് വിഗ്രഹത്തിലും അർച്ചാവിഗ്രഹത്തിലും ഭഗവാന് പ്രത്യക്ഷനാകാനായിട്ട് കഴിയും നമുക്ക്. അപ്പൊ ഭഗവാന് ഏത് രീതിയിലും ഏത് മാധ്യമത്തിലൂടെയും നമ്മുടെ മുന്നിൽ അവതരിക്കാനായിട്ട് ഭഗവാന് സാധിക്കും. നമ്മുടെ സേവനങ്ങൾ സ്വീകരിക്കാനായിട്ട് ഭഗവാന് സാധിക്കും. പക്ഷെ നമുക്ക് മനസ്സിലാവുന്നില്ല, നമ്മൾ കാണുന്നില്ല എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം എന്തല്ല? ഭഗവാന് രൂപമില്ല എന്നുള്ളതല്ല. കാരണം അത് നമ്മുടെ പരിമിതിയാണ്, അല്ലാതെ ഭഗവാന് രൂപമില്ലാത്തുള്ളത് നമ്മുടെ തെറ്റിദ്ധാരണയാണ് ശരിക്കും. ഭൗതികം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന രൂപം സ്വീകരിക്കുന്ന അവിടുന്ന് ഭക്തർ കാക്ഷിക്കുന്ന രൂപത്തിൽ ദർശനം നൽകി വിചാരിക്കുന്നു. അപ്പൊ നമ്മള് ഭൗതികം എന്ന് വിശേഷിക്കപ്പെടുന്ന രൂപം സ്വീകരിക്കുന്ന ഭഗവാൻ ഭക്തര് കാക്ഷിക്കുന്ന രൂപത്തില് ദർശനം നൽകാൻ ആഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഏത് രീതിയിലാണോ ഭഗവാന്റെ ദർശനം, ഇപ്പൊ നമ്മള് ഒരു മണ്ണ് കൊണ്ട് ഭഗവാന്റെ രൂപം ഉണ്ടാക്കി അതില് ഭഗവാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ ഭഗവാൻ എന്ത് ചെയ്യും? ആ മണ്ണിന്റെ രൂപത്തിൽ അതിൽ വരും ഭഗവാൻ, അല്ലെ? മണ്ണിന്റെ വിഗ്രഹ രൂപത്തിൽ വരും, വിഗ്രഹത്തിൽ വരും. ഇപ്പൊ ലോഹം കൊണ്ടാണ് നമ്മൾ ഒരു വിഗ്രഹം ഉണ്ടാക്കിയിരിക്കുന്നത്, അതില് ഭഗവാൻ നമുക്ക് ദർശനം നൽകും. പക്ഷെ അതായത് നമ്മൾ ഏത് രീതിയിൽ നമ്മൾ എന്താ പറയുക, അർച്ചാവിഗ്രഹങ്ങള്
നമ്മൾ ഉണ്ടാക്കിയാലും അതില് ഭഗവാൻ എന്ത് ചെയ്യാണ്? ഭഗവാൻ നമുക്ക് ദർശനം നൽകാണ് ചെയ്യുന്നത്. ആരാധനാ വിഗ്രഹ രൂപം ആരാധകന്റെ ഭാവനയ്ക്ക് അനുസരിച്ചല്ല രൂപം കൊള്ളുന്നതും ഈ രൂപം എല്ലാ പരിച്ഛേദങ്ങളോടും കൂടി സനാതനമായി നിലനിൽക്കുന്നതാണ്. അപ്പൊ ഭഗവാന്റെ ആ രൂപം എന്ന് പറയുന്നത് നമ്മുടെ ഭാവനയ്ക്ക് അനുസരിച്ചല്ല, അത് ഓൾറെഡി അവിടെ ഉണ്ട്. ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിൽ ഭഗവാൻ അവിടെ എല്ലാ പരിച്ഛേദങ്ങളോടിട്ട് ഭഗവാൻ നിലനിൽക്കുന്നതാണ്. അതായത് പരിച്ഛേദങ്ങൾ എന്ന് വെച്ചാല് ഭഗവാൻ ഉണ്ടാവുമ്പോ ഭഗവാന്റെ കുറെ സന്നദ്ധ സഹചാരികൾ എന്ന് പറയാം. ഭഗവാന്റെ കൂടെ കുറെ ഉണ്ടാവും. ഇപ്പൊ ഭഗവാൻ വൃന്ദാവനത്തിൽ അവതരിക്കുമ്പോ ഭഗവാൻ ഒറ്റയ്ക്കല്ല വരുന്നത്. ഭഗവാൻ രാധാറാണി ഉണ്ടാവും, ഭഗവാന്റെ കൂട്ടുകാരുണ്ടാവും. ഗോലോക വൃന്ദാവനത്തിൽ ഭഗവാന്റെ ലീലകളിൽ ആരൊക്കെ ഉണ്ടോ അവരൊക്കെ എവിടേക്ക് വരാണ്? ഭൗതിക ലോകത്തെ വൃന്ദാവനത്തിൽ വരണം. അപ്പൊ ഭഗവാൻ അവതരിക്കുമ്പോ ഭഗവാന്റെ എല്ലാ പരിച്ഛേദങ്ങൾ എന്ന് പറയാം, എല്ലാ കൂട്ടുകാരും ഭഗവാന്റെ ഒപ്പം ഉണ്ടാവും. അങ്ങനെ ഭഗവാൻ ഒരിക്കലും എന്തായാലും പറഞ്ഞാൽ നമ്മുടെ ഭാവനയ്ക്ക് അനുസരിച്ചല്ല ഭഗവാൻ രൂപം കൊള്ളുന്നത്. ഭഗവാൻ എന്താണ്? എല്ലാ പരിച്ഛേദങ്ങളോടും കൂടി ഭഗവാൻ സനാതനമായിട്ട് നിലനിൽക്കുന്നതാണ് ഭഗവാൻ. സമർപ്പിതാത്മാക്കളല്ലാത്തവർക്ക് അവിടുന്ന് അതിവിദൂരസ്ഥനും അപ്രാപ്യനും തന്നെ. അർപ്പിതാത്മാക്കൾക്ക് സദാപ്രാപ്യനുമാണ്. ഇപ്പൊ സമർപ്പിത ആത്മാക്കളല്ലാത്തവര്, ഭഗവാന് സമർപ്പിക്കാൻ ആഗ്രഹമില്ലാത്തവര്, അല്ലെങ്കിൽ ശരണാഗതി പ്രാപിക്കാൻ ആഗ്രഹമില്ലാത്തവർക്ക് ഭഗവാൻ എവിടെയായിരിക്കും? വിദൂരത്തിലായിരിക്കും. പക്ഷെ ഭക്തന്മാർക്ക് അല്ലെങ്കിൽ ഭഗവാന് സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഭഗവാൻ എപ്പോഴും എങ്ങനെയായിരിക്കും? സദാപ്രാപ്യനായിരിക്കും ഭഗവാൻ. ഭക്തന്മാരുടെ കൂടെയാണ് ഭഗവാൻ, അല്ലെ? ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. പക്ഷെ അല്ലാത്തവരെ സംബന്ധിച്ചോ അവർക്ക് ഭഗവാൻ ഒരിക്കലും അറിയാനായിട്ട് സാധിക്കില്ല. ഭഗവത്ഗീതയിൽ പറയുന്നതാ ഭഗവാൻ, അല്ലെ? സകല ശക്തികളുടെയും നിയന്താവായതിനാൽ അവിടുന്ന് അതിന്റെ സ്വാധീനത്തിന് വശംവദനാകുന്നില്ല. അതിനാൽ ആ ശക്തിയുടെ ഗുണങ്ങൾ ഒന്നും തന്നെ ബാധിക്കാതെ സ്വന്തം ഇഷ്ടാനുസാരം ആ ഓജസ്സിനെ അവിടത്തേക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയും. ഈ അർത്ഥത്തിൽ അവിടുന്ന് നിർഗുണനാണ്. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാൻ നിർഗുണനാണെന്ന് പറയാം. എന്തുകൊണ്ടാണ്? നമുക്കറിയാം ഈ ഭൗതിക ശക്തിയുടെ ഭൗതിക പ്രകൃതിയിലെ 3 ഗുണങ്ങൾ പറയുന്നുണ്ട്, അല്ലെ? സത്വരജോ തമോ ഗുണങ്ങള്. ഈ 3 ഗുണങ്ങള് ആരെ ബാധിക്കും? ജീവാത്മാക്കളെ ബാധിക്കും. പക്ഷെ ഭഗവാൻ ഈ ഗുണങ്ങൾക്ക് അതീതനാണ്. ഇതൊന്നും ആരെ ബാധിക്കുന്നില്ല? ഭഗവാനെ ബാധിക്കുന്നില്ല. അപ്പൊ ഭഗവാൻ അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് പറയാം? ഇതിനൊക്കെ അതീതനാണെന്ന് പറയാം. ഭഗവാനെ നിർഗുണൻ എന്ന് പറയാം. അപ്പൊ അതുകൊണ്ട് ഭഗവാനെ ബാധിക്കാത്തൊരു വിധത്തില് ഇതൊക്കെ പ്രയോജനപ്പെടുത്താനായിട്ട് ആർക്ക് സാധിക്കും? സ്വന്തം ഇഷ്ടാനുസരണം ഈ ഓജസ്സിനെ പ്രയോജനപ്പെടുത്താൻ ഭഗവാന് കഴിയും. അതുകൊണ്ട് തന്നെ ഭഗവാനെ നിർഗുണൻ എന്ന് പറയാനായിട്ട് സാധിക്കും. നമ്മൾ ഭഗവത്ഗീതയിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെ ഇവിടെ പറയുന്നു മാത്രമുള്ളത്. ഒരു കാലത്തും അവിടുന്ന് അരൂപനല്ല. പിന്നെ ഒരിക്കലും ഭഗവാൻ എങ്ങനെയല്ല? രൂപമില്ലാത്തവനല്ല. അവിടുന്ന് അമൂർത്ത ഭാവമായ ബ്രഹ്മജ്യോതി, സൂര്യന്റെ രശ്മികൾ, സൂര്യദേവന്റെ പ്രഭാപരിവേഷം എന്ന പോലെ അവിടത്തെ പ്രഭാപരിവേഷമാണ്. പ്രഭു സകലതിലും അധിവസിക്കുന്നു. തന്റെ വൈവിധ്യമാർന്ന ശക്തി കൊണ്ട് സകലതും സൃഷ്ടിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ ഒരിക്കലും അരൂപനല്ല. ഭഗവാൻ എന്തുണ്ട്? ഒരു രൂപമുണ്ട്. പിന്നെ എങ്ങനെയാണ് പറഞ്ഞത്? സൂര്യന്റെ രശ്മികള്, സൂര്യദേവന്റെ പ്രഭാപരിവേഷത്തെ എന്ന പോലെ ഭഗവാന്റെ തേജസ് രശ്മിയാണ് എന്ത്? ബ്രഹ്മജ്യോതി. ഭഗവാന്റെ ആ ജ്യോതി എന്ന് പറയുന്നത് ഭഗവാന്റെ ഒരു തേജസ് ആണ്. ഇപ്രകാരമാണ് സൂര്യന്റെ തേജസ്, സൂര്യരശ്മി പോലെ ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന തേജസ് ആണ് എന്ത്? ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത്. ഭഗവാൻ എല്ലാത്തിലും വസിക്കുന്നു. തന്റെ വൈവിധ്യമാർന്ന ശക്തി കൊണ്ട് ഭഗവാൻ എല്ലാത്തിനെ സൃഷ്ടിക്കുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ് സൃഷ്ടിക്കുന്നത്. ഇത് നമ്മൾ പഠിച്ച കാര്യങ്ങൾ തന്നെ. അവിടത്തെ അചിന്ത്യമായ ശക്തി കൊണ്ട് തന്റെ ആത്മാർത്ഥ ഭക്തന്മാർക്ക് വേണ്ടി ഏത് സമയത്തും ഭഗവാൻ പ്രത്യക്ഷനാകും. അപ്പൊ ഭഗവാൻ നമുക്കറിയാം, ഭക്തന് വേണ്ടിയിട്ട് ഭഗവാൻ ഏത് സമയത്തും ഭഗവാൻ പ്രത്യക്ഷപ്പെടും. എന്താണ്? ഭക്തന്മാരോട് ഭഗവാനോടുള്ള സ്നേഹം. കാരണം ആത്മാർത്ഥമായിട്ടുള്ള ഭക്തന്മാർക്ക് വേണ്ടിയിട്ട് ഏത് സമയത്തും ഭഗവാൻ പ്രത്യക്ഷനാകുന്നു. നരസിംഹ ഭഗവാന്റെ ഉദാഹരണം പറയുന്നുണ്ട് ഇവിടെ. എന്താണ്? നാസ്തികനായ രാജാവിന്റെ ആജ്ഞപ്രകാരമല്ല, ഭക്തനായ പ്രഹ്ലാദന്റെ ആഗ്രഹപ്രകാരമാണ് ഭഗവാൻ പ്രത്യക്ഷനായത്. അപ്പൊ ഭഗവാൻ എപ്പോഴാണ് പ്രത്യക്ഷനാകുന്നത്? നരസിംഹ ഭഗവാൻ വരുന്നത് നമുക്കറിയാം തൂണിൽ നിന്നാണ് വരുന്നത്, അല്ലെ? കാരണം ആ പ്രഹ്ലാദന്റെ ആഗ്രഹത്തിനും അനുസരിച്ചാണ് ഭഗവാൻ എങ്ങനെ വരുന്നത്? അവിടെ ആ തൂണിലൂടെ വരുന്നത്. ആ ഭക്തന്റെ ആഗ്രഹം സത്യമാക്കാനാണ് അവിടെ ഭഗവാൻ പ്രഹ്ലാദന്റെ ആഗ്രഹം സത്യമാക്കാനാണ് ഭഗവാൻ നരസിംഹദേവനായിട്ട് അവതരിക്കുന്നത്. ഒരു നാസ്തികന് പ്രഭുവിനോട് പ്രത്യക്ഷനാകാൻ ആജ്ഞാപിക്കാൻ കഴിയില്ല. പക്ഷെ ഒരു അസുരൻ ഒരിക്കലും എന്ത് സാധിക്കില്ല? ഭഗവാനോട് പ്രത്യക്ഷപ്പെടാൻ പറയാൻ സാധിക്കില്ല. കാരണം ഭഗവാൻ ഭഗവാൻ എപ്പോഴാരെ കുറിച്ച് ചിന്തിക്കുന്നത്? ഭക്തന്മാരോടാണ് ഭഗവാന് പ്രിയല്ല. ഒരു ഭക്തന്റെ വാക്ക് സത്യമാക്കാനാണ് ഭഗവാൻ നോക്കുന്നത്, ഒരിക്കലും ഒരു അസുരന്റെ അല്ല.
തന്റെ ഭക്തനോട് കാരുണ്യം കാട്ടാൻ പ്രഭു എവിടെയും ഏത് സമയത്തും പ്രത്യക്ഷപ്പെടും. അപ്പൊ ഒരു ഭക്തനോട്, തന്റെ ഭക്തന്മാരോട് കാരുണ്യം കാട്ടാൻ വേണ്ടിയിട്ട് ഏത് സമയത്തും ഭഗവാൻ എന്താണ് പ്രത്യക്ഷപ്പെട്ടുകൊണ്ടേയിരിക്കും. ഭഗവത്ഗീത 4:8 പറയുന്നു, നാസ്തികരെ നശിപ്പിക്കുന്നതിനും സാധുക്കളെ സംരക്ഷിക്കുന്നതിനുമായി ഭഗവാൻ അവതാരം ചെയ്യുന്നുവെന്ന്. ആദിപുരുഷനായ ഗോവിന്ദൻ ഭാഗികാവിഷ്കാരമായി സകലത്തിലും സ്ഥിതി ചെയ്യുന്നുവെന്ന് ബ്രഹ്മസംഹിതയിൽ പറയുന്നു. അവിടുന്ന് പ്രപഞ്ചത്തിലെ ഓരോ അണുവിലും പ്രവേശിക്കുന്നു. അപ്പൊ ഭഗവത്ഗീത 4:8 പറയുന്നുണ്ട് അല്ലെ, ഭഗവാൻ എന്തിനാ അവതരിക്കുന്നത്? ദുഷ്ടന്മാരെ നിഗ്രഹിക്കുന്നതും ഭക്തന്മാരെ സംരക്ഷിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ അത് തന്നെ ഇവിടെ പറഞ്ഞത്, സാധുക്കളെ സംരക്ഷിക്കാനും നാസ്തികരെ, അസുരന്മാരെ നശിപ്പിക്കുന്നതിനുമായിട്ട് ഭഗവാൻ അവതരിക്കുന്നു. അപ്പൊ ഭഗവാൻ ഗോവിന്ദൻ ഭാഗിക ആവിഷ്കാരമായി സകലിലും സ്ഥിതി ചെയ്യുന്നുവെന്ന് ബ്രഹ്മസംഹിതയിലും പറയുന്നുണ്ട് അല്ലെ. സകല പ്രപഞ്ചത്തിലും ഓരോ അണുവിലും ഭഗവാൻ പ്രവേശിക്കുന്നുണ്ടെന്ന് നമ്മളെ ബ്രഹ്മസംഹിതയിലും പറയുന്നുണ്ട്. അന്തര്യാമിയായി എല്ലാത്തിനും സാക്ഷിയായി ഉള്ളിൽ സ്ഥിതി ചെയ്യുകയും നമ്മുടെ കർമ്മങ്ങൾ പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. അപ്പൊ നമ്മുടെ എല്ലാവരുടെ ഉള്ളിൽ ആരുണ്ട്? പരമാത്മാ രൂപത്തിൽ ഭഗവാൻ ഇരിക്കുന്നുണ്ട്. ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ളതാണ് നമ്മള്. അങ്ങനെ പരമാത്മാ രൂപത്തിൽ ഇരിക്കുന്ന ഭഗവാൻ നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തികൾക്കും എന്താണ്? സാക്ഷിയായിട്ട് നമുക്ക് വേണ്ട നമ്മുടെ കർമ്മങ്ങൾ പ്രദാനം ചെയ്യുന്നത് ആരാണ്? ഭഗവാനാണ്. ആ കർമ്മസാക്ഷിയായി പ്രവർത്തിച്ച് കർമ്മഫലം എല്ലാ കാലത്തും നൽകുന്നു. അപ്പൊ എല്ലാ കാലത്തും നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങൾ നൽകുന്നത് ആര് തന്നെയാണ്? ഭഗവാനാണ്. കാരണം സാക്ഷിയായിട്ട് അവിടെ ഭഗവാൻ ഇരിക്കുന്നുണ്ട്. ഈശ്വരനല്ലാതെ അകത്തും പുറത്തും യാതൊന്നില്ല. നമ്മളെ ഈ ഭൗതിക ലോക പ്രപഞ്ചം നിറഞ്ഞു നിൽക്കുന്നതും നമ്മുടെ ഉള്ളിലിരിക്കുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അതാണ് അകത്തും പുറത്തും ഭഗവാൻ സ്ഥിതി ചെയ്യുന്നു. അപ്പൊ ഇത്തരത്തില് നാനാതരം ശക്തികളിൽ ഏകത്വം കാണാനായിട്ട് നമുക്ക് സാധിക്കും. ഏകാത്മകത ഉണ്ടെങ്കിലും തന്റെ വിഭിന്ന അംശങ്ങളായ ജീവാത്മാക്കൾ പരിമിതമായി ആസ്വദിക്കുന്ന എല്ലാ ആനന്ദവും അവിടുന്ന് തന്റെ വ്യക്തിഗത രൂപത്തിൽ അപരിമിതമായി ആസ്വദിക്കുന്നു. അപ്പോ ഭഗവാന്റെ പല പല അംശങ്ങൾ, ഭഗവാന്റെ വിവിധ അംശങ്ങളാണ് ജീവാത്മാക്കള്. അവര് പരിമിതമായിട്ട് ആസ്വദിക്കുന്ന എല്ലാ ആനന്ദം ഭഗവാൻ എന്താണ്? വ്യക്തിഗത രൂപത്തില് ഭഗവാൻ അപരിമിതമായിട്ട് ഒരു പരിധി ഇല്ലാതെയാണ് ഭഗവാൻ ആസ്വദിക്കുന്നത്. ജീവാത്മാക്കളും ഭഗവാനും എന്താ ആഗ്രഹിക്കുന്നവരാണ്? ആ പരമാനന്ദം ആഗ്രഹിക്കുന്നതാണ്. ആ പരമാനന്ദം പരിമിതമായ രീതിയിൽ ജീവാത്മാക്കൾ ആസ്വദിക്കുന്നു, അപരിമിതമായ രീതികളിൽ ആരാസ്വദിക്കുന്നു? ഭഗവാൻ ആസ്വദിക്കുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പഞ്ചാകൽപത രൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിത്തായ് ഗൗരപ്രമാനന്ദേ ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. അപ്പൊ നമുക്ക് ഒന്നും കൂടി ഇതിലെ പോയിന്റ്സ് കിട്ടാത്തന്നെ പറഞ്ഞു പോകാം. മെയിൻ ആയിട്ട് ഇതിലിപ്പോ നമ്മള് അഞ്ചാമത്തെ മന്ത്രം നമ്മൾ കണ്ടത് ഭഗവാന്റെ വൈരുദ്ധ്യങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. ഭഗവാൻ ചലിക്കുന്നു, ചലിക്കാതിരിക്കുന്നു. ഭഗവാൻ സമീപസ്ഥനാണെങ്കിലും വിദൂരസ്ഥനാണ്. സകലതിന്റെയും അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നു അല്ലെ. ഇന്ന് 2 മന്ത്രം നമ്മൾ പഠിച്ചത്, ഒന്ന് ഭഗവാന്റെ മഹത്വം, ഒന്നൊരു ഭഗവാന്റെ വൈരുദ്ധ്യം. മഹത്വത്തിൽ പറഞ്ഞു ഭഗവാൻ സ്വധാമത്തിലാണെങ്കിലും മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ്. പിന്നെന്താ പറഞ്ഞ? മനസ്സിനേക്കാൾ സകലതിനെയും അതിക്രമിക്കുന്നവനാണ്. പിന്നെ ദേവന്മാരുടെ നിയന്താവും ദേവന്മാർക്ക് അപ്രാപ്യനും പിന്നെ ദേവന്മാർ അധിപനുമായ ഭഗവാൻ മഹത്വത്തിൽ സകലതിനെയും അതിശയിപ്പിക്കുന്നു എന്ന് പറഞ്ഞു. 5ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞു ഭഗവാന്റെ വൈരുദ്ധ്യങ്ങൾ, ചലിക്കുന്നു, ചലിക്കാതിരിക്കുന്നു, സ്വധാമത്തിലാണെങ്കിലും വിദൂരത്തിലാണ്, പിന്നെ സകലതിന്റെയും അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നു. 5 മന്ത്രം നമ്മൾ പറഞ്ഞു. ഇനി അതിന്റെ ക്വസ്റ്റ്യൻ ആൻസറും കൂടി നോക്കാം. അപ്പൊ നമുക്ക് ഒന്നും കൂടി മനസ്സിലാവും. ക്വസ്റ്റ്യൻ ആൻസർ നിങ്ങൾക്ക് കാണാതെ പഠിക്കാനില്ല, മനസ്സിലാക്കാനാണ്. കാരണം ഇത് ഭഗവത്ഗീതയിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. എക്സ്ട്രാ എന്തെങ്കിലും പോയിന്റ് ഉണ്ടെങ്കിൽ നോട്ട് ചെയ്ത് വെച്ചോളാം കേട്ടോ. 5ാമത്തെ ആദ്യം പറയാം. 5ാമത്തെ മന്ത്രം ഇപ്പൊ തന്നെ നമ്മൾ പറഞ്ഞത്, ഭഗവാൻ ചലിക്കുന്നു, ചലിക്കാതിരിക്കുന്നു, എന്താണ് വിദൂരസ്ഥനാണെങ്കിലും സമീപസ്ഥനാണ്, സകലതിന്റെയും അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നു. ഇതാണ് 5ാമത്തെ പറഞ്ഞത്. എന്തുകൊണ്ടാണ് ഭഗവാൻ അർച്ചാ വിഗ്രഹങ്ങളിൽ പ്രത്യക്ഷനാകാൻ കഴിയുന്നത്? എന്തുകൊണ്ടാണ് ഭഗവാൻ അർച്ചാ വിഗ്രഹങ്ങളിൽ പ്രത്യക്ഷനാകാൻ കഴിയുന്നത്? തന്റെ ഭാവനയ്ക്കനുസരിച്ച് എന്താണോ ചിന്തിക്കുന്നത് അതനുസരിച്ച് ഭഗവാൻ അത് പ്രത്യക്ഷപ്പെടുമെന്ന്. എന്തുകൊണ്ടാണ് അത് സാധിക്കുന്നത്?
അതിന് പറയുന്നത് ഭഗവാന് ഭൗതിക ഊർജത്തെ ആത്മീയോർജമാക്കി മാറ്റാൻ കഴിയും. സാധിക്കും. അതായത് ഭഗവാന്റെ തന്നെ ശക്തിയാണ് ഇതൊക്കെ അല്ലെ. അപ്പൊ ഭഗവാൻ ഈ ഭൗതിക ഊർജത്തെ എന്താക്കി മാറ്റാൻ സാധിക്കും? ആത്മീയ ഊർജമാക്കിയിട്ട് മാറ്റാൻ ഭഗവാന് പ്രശ്നമില്ല. അതുകൊണ്ട് തന്നെ ഭഗവാൻ എന്ത് സാധിക്കാണ്? ഈ ഭൗതികമായിട്ടുള്ള ഈ മണ്ണ്, ശില, മരം ഇതിനൊക്കെ ഭഗവാന് പ്രത്യക്ഷനാകാനായിട്ട് ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് പരിവർത്തനം ചെയ്യാനായിട്ട് സാധിക്കും. അതായത് ഭൗതികമായ ഊർജത്തെ ആത്മീയമായ ഊർജമാക്കി പരിവർത്തനം ചെയ്യാൻ ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. ഭൗതികമായ ശക്തിയും ആത്മീയ ശക്തിയും ആരുടെ തന്നെയാണ്? ഭഗവാന്റെ തന്നെയാണ്. അതുകൊണ്ട് ഭഗവാന് മാറ്റാനായിട്ട് സാധിക്കും. അതുകൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കും എന്ന് പറഞ്ഞാൽ ഭഗവാന് അർച്ചാ വിഗ്രഹങ്ങളിൽ പ്രത്യക്ഷനാകാൻ കഴിയും. എന്തുകൊണ്ടാണ് ഭഗവാനെ നിർഗുണൻ എന്ന് പറയുന്നത്? ഭൗതിക പ്രകൃതിയുടെ അതീതനായതുകൊണ്ട്. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് അതീതനായതുകൊണ്ട് ഭഗവാനെ നമുക്ക് എന്ത് പറയാം? നിർഗുണൻ എന്ന് പറയാം. എന്താ മാതാജി? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് അതീതനായതുകൊണ്ട് ഭഗവാനെ നിർഗുണൻ എന്ന് പറയാം. പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് അതീതനാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാനെ നിർഗുണൻ എന്ന് പറയുന്നു. ഇനി നാലാമത്തെ മന്ത്രം എന്താണ്? നമ്മൾ പറഞ്ഞു ഭഗവാൻ സ്വധാമത്തിലാണെങ്കിലും മനസ്സിനേക്കാൾ വേഗത കൂടിയവനും മറ്റുള്ളവരെയും അതിക്രമിക്കുന്നവനാണ്. പിന്നെ പറഞ്ഞു ദേവന്മാരുടെ അധിപനും നിയന്താവും. പിന്നെ കുറച്ച് പറയും മാതാജി. സ്പീഡ് കുറച്ച് കുറയ്ക്കാമോ? എഴുതിയെടുക്കുന്നുണ്ട്. പറയുന്നു. ഇത് ക്വസ്റ്റ്യൻ ഞാനത് ആൻസർ എഴുതി. റെക്കോർഡ് കേട്ടാ മതി. നിങ്ങള് ക്വസ്റ്റ്യൻ ആൻസർ എഴുതാൻ വേണ്ടിട്ട് റെക്കോർഡ് കേട്ടാ മതി. അല്ലാതെ എഴുതിയെടുക്കുമ്പോ നമുക്ക് സമയം ഉണ്ടാവില്ലല്ലോ അത്രയും. ക്വസ്റ്റ്യൻ ആൻസർ റെക്കോർഡ് കേട്ട് എഴുതിയാൽ മതി കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ സ്വധാമത്തിലാണെങ്കിലും ഭഗവാൻ എങ്ങനെയാണെന്ന് പറഞ്ഞു? മനസ്സിനേക്കാൾ വേഗത കൂടിയവനും മറ്റെല്ലാവരെയും അതിക്രമിക്കാൻ സാധിക്കുന്നവരുമാണ്. പിന്നെന്താണ്? ദേവന്മാരുടെ അധിപനാണ്, ദേവന്മാരുടെ നിയന്താവാണ്, പിന്നെ എല്ലാവരും അപ്രാപ്യനാണ് അല്ലെ. അങ്ങനെ മഹത്വത്തിൽ ഭഗവാൻ എല്ലാവരെയും അതിശയിപ്പിക്കുന്നതാണ് നാലാമത്തെ മന്ത്രത്തില് പറയുന്നത്. ഭഗവാന്റെ 3 ശക്തികള്: അന്തരംഗ ശക്തി, തടസ്സശക്തി, ഭാഗ്യശക്തി. ബാഹ്യശക്തി അതായത് തടസ്സശക്തി പറഞ്ഞു ജീവാത്മാക്കളും ദേവന്മാരും. ബഹിരംഗ ശക്തി എന്ന് പറയുന്നത് ദുർഗാദേവി അല്ലെങ്കിൽ മഹാമായ. അന്തരംഗ ശക്തി എന്ന് പറയുന്നത് രാധാറാണി അല്ലെങ്കിൽ ഏതാണ്? യോഗമായ. പൂർണ്ണജ്ഞാനം എന്നതുകൊണ്ട് എന്താണ് അർത്ഥാക്കുന്നത്? ഭഗവാനെ എങ്ങനെ മനസ്സിലാക്കണം? ഭഗവാന്റെ നാമരൂപ ഗുണലീലകളോട് കൂടിയിട്ട് അല്ലെങ്കിൽ സർവ്വ പരിച്ഛേദങ്ങളോട് കൂടി ഭഗവാനെ കുറിച്ച് അറിയാം എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്? ഭഗവാന്റെ സവിശേഷ ഗുണങ്ങളോടുകൂടി ഭഗവാനെ നാമരൂപ ഗുണലീലകൾ. ഭഗവാന്റെ എല്ലാ സവിശേഷ ഗുണങ്ങളോട് കൂടി അതായത് ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകള് എല്ലാത്തിലും കൂടി ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കും. അതാണ് പൂർണ്ണജ്ഞാനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഹരേ കൃഷ്ണ.